രാമ രാമ ഹരേ ഇരിക്കുന്ന ബുക്ക് റിപ്പീറ്റ് ചെയ്യോ? ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ കൃഷ്ണ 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 ഹരേ ഹരേ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. ക്ലിയർ അല്ലേ? സ്ക്രീൻ ക്ലിയർ അല്ലേ നിങ്ങൾക്ക്? അതെ അതെ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ ഗദാമഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണേ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിൻ ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മള് എത്രാമത്തെ അധ്യായത്തിലാണ്? ഭഗവത്ഗീത 9ാമത്തെ അധ്യായത്തിലാണ് നമ്മളുള്ളത്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ ഇതുവരെയ്ക്കും നമ്മൾ ഭക്തിയോഗമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രാജവിദ്യ രാജഗുഹ്യയോഗം എന്നുള്ളതാണ് ഈ 9ാമത്തെ അധ്യായത്തിന്റെ പേര്. അതിന്റെ അർത്ഥം തന്നെ എന്താണ്? ഗുഹ്യം എന്ന് പറഞ്ഞ രഹസ്യം എന്നുള്ളതാണ്. അപ്പൊ രഹസ്യമായിട്ട് ശരിക്കും ഭഗവത്ഗീത നമ്മൾക്ക് പറഞ്ഞു തരുന്നത് ഒരു സാധാരണ ഭൗതിക ലെവലില് നമ്മുടെ മോഡേൺ എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മളെ പഠിപ്പിക്കാത്ത കാര്യങ്ങളാണ്. അതിൽ നമ്മൾക്ക് അറിയാത്ത കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ എത്ര വലിയ ഡിഗ്രി എടുത്തു കഴിഞ്ഞാലും നമ്മൾക്ക് അറിയാൻ സാധിക്കാത്ത കാര്യമാണ് എന്തെന്ന്, നമ്മൾ ശരീരമല്ല ഒരു ആത്മാവാണ് എന്നുള്ളത്. അപ്പൊ ഏറ്റവും ആദ്യത്തെ വിദ്യ നമ്മൾക്ക് തന്നത്, രഹസ്യമായിട്ടുള്ള വിവരം നമ്മൾക്ക് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മൾ ശരീരമല്ല ആത്മാവാണ് എന്നുള്ളതാണ്. ഇത് ഏത് അധ്യായത്തിലാണ് നമ്മൾ പഠിച്ചത്? 2ാമത്തെ അധ്യായത്തിൽ പഠിച്ചു അല്ലെ? ഇനി 7ഉം 8ഉം അധ്യായങ്ങളിലൊക്കെ നമ്മൾ എന്താ പഠിച്ചത്? നമ്മൾ അനന്യചേതസ, വേറെ ഒന്നിനെയും ചിന്തിക്കാതെ എന്നെ കുറിച്ച് ചിന്തിക്കുക, അതിനനുസരിച്ച് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. ഹരേ കൃഷ്ണ. ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. അപ്പൊ അങ്ങനത്തെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ ധാമത്തിലേക്ക് എത്താം. എന്നാൽ ഈ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാതെ ഭഗവാനെ കുറിച്ച് ഓർക്കാത്ത ആൾക്കാർക്ക് ഭഗവത് ധാമത്തിലേക്ക് എത്താൻ സാധിക്കില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ ഇനി ഈ അധ്യായത്തിൽ എന്താണ്? അപ്പൊ അത് രഹസ്യ തരമായിട്ടുള്ളതാണ്. ഗുഹ്യം, ഗുഹ്യതരം, ഗുഹ്യതമം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾക്ക് തരാൻ പോകുന്നത് എന്തെന്നാണ്? ഗുഹ്യതമം, ഏറ്റവും രഹസ്യമായിട്ടുള്ള ഒരു വിദ്യയാണ് നമ്മൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതുകൊണ്ടാണ് അതിന് എന്ത് പറയുന്നത്? രാജവിദ്യ എന്ന് പറയുന്നത്. വിദ്യയിൽ ഏറ്റവും അറിവുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അറിവ്, ആ അറിവ്. അതുകൊണ്ടാണ് ഈ ഭക്തിയോഗം എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ അറിവാണ് നമ്മൾക്ക് തരുന്നത് അല്ലെ? അപ്പൊ അത് കാരണം കൊണ്ടാണ് ഈ ഭക്തിയോഗത്തിനെ നടുവിൽ വെച്ചിട്ട് അതിന്റെ ആദ്യത്തെ ഭാഗത്ത് കർമ്മയോഗം, അവസാനത്തെ ഭാഗത്ത് എന്താ വെച്ചിരിക്കുന്നത്? ജ്ഞാനയോഗം വെച്ചിട്ടുള്ളത്. നമ്മ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിട്ടാണ് അല്ലെ? നമ്മളെ ഏറ്റവും എന്താണ്, വില പിടിച്ച സാധനങ്ങളൊക്കെ നമ്മളെ അങ്ങനെ വലിച്ച് വാരിയൊന്നും ഇടില്ല അല്ലെ? നമ്മൾ എന്താ ചെയ്യുക? നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ലോക്കറിലോ അങ്ങനെയൊക്കെ നമ്മൾ സുരക്ഷിതമായിട്ട് വെക്കും. അത്രയും നമ്മള് എന്താ പറയാ, വിലപിടിപ്പുള്ള സാധനങ്ങൾ നമ്മൾ സാധാരണ ഒരു ടേബിളിന്റെ മേലെയോ അങ്ങനെയെങ്കിലും വെച്ചിട്ട് നമ്മൾ പോവില്ല അല്ലെ? അതുപോലെ തന്നെ ഭഗവത്ഗീതയുടെ ഏറ്റവും രഹസ്യമായിട്ടുള്ള ആ അറിവെന്ന് പറയുന്നത് എന്താണ്? ശുദ്ധഭക്തി, അനന്യഭക്തി, ശുദ്ധഭക്തിയെ കുറിച്ചിട്ടാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 1. ശ്രീ ഭഗവാൻ ഉവാച ഇദം തു തേ ഗുഹ്യതമം പ്രപശ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല.
അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ ഇത് എന്താ പറയുന്നത്? ഇതം തു തേ ഗുഹ്യതമം. കണ്ടോ, ഗുഹ്യതമം എന്ന് പറയുന്നതാണ് ഏറ്റവും രഹസ്യമായിട്ടുള്ള ഇതം, ഈ ജ്ഞാനം. എന്തുകൊണ്ടാണ് ഭഗവാൻ കൊടുക്കുന്നത്, അർജുനന് കൊടുക്കുന്നത്? എന്താണ് അതിന് ക്വാളിഫിക്കേഷൻ ഇവിടെ പറയുന്നത്? അർജുനൻ അസൂയാലുവല്ല. ഭഗവാനോട് അസൂയ എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനോട് ഇപ്പൊ എന്തിനാ നമ്മൾക്ക് അസൂയ തോന്നണം, അല്ലെ? നമ്മൾക്ക് തോന്നാം. എന്താണ് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് ആക്ച്വലി നമ്മളുടെ സ്ഥാനം എന്താണ്? ഭഗവാൻ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നു, എല്ലാം ഭഗവാൻ നമ്മൾക്ക് തരുന്നു, നമ്മളുടേതായിട്ട് ഒന്നുമില്ല. ഫുൾ ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ ജീവിതം മുഴുവൻ. അപ്പൊ നമ്മളെ യഥാർത്ഥ സ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ സേവകൻ എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്? ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും നമ്മളുടേതാണ്. എസ്പെഷ്യലി മനുഷ്യർ ചിന്തിക്കുന്നത് എന്താണ്? ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും മനുഷ്യർക്ക് ഉപയോഗിക്കാനുള്ളതാണ് എന്നുള്ളതാണ്, അല്ലെ? നമ്മളാണ് ക്യാപ്ചർ ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും ജീവജാലങ്ങൾക്ക് വേണ്ടിയിട്ട് കാടുകളെല്ലാം വെട്ടിത്തെളിച്ച് നമ്മൾക്ക് അവർക്ക് പോലും ജീവിക്കാൻ ഒരു സ്ഥലമില്ലാത്ത ലെവലിലാണ് നമ്മൾ പോകുന്നത്, അല്ലെ? എല്ലാ മരങ്ങളുള്ള സ്ഥലങ്ങൾ നമ്മൾ വെട്ടി മാളികൾ പണിയുന്നു, ഫ്ലാറ്റുകൾ ഉണ്ടാക്കുന്നു, അല്ലെ? അത്രയും നിലകളുള്ള അതുമാതിരിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അപ്പൊ എന്താണ്? നമ്മൾ സ്വയം നിലമാണ് എന്ന് പറഞ്ഞാല് ഏറ്റവും സെൽഫിഷ് ആണ് മനുഷ്യർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും ഭഗവാനെ കുറിച്ച് ആലോചിക്കാറുണ്ടോ? അതുമല്ല ഭഗവാന്റെ സൃഷ്ടികളായിട്ടുള്ള മറ്റ് ജീവജാലങ്ങളെ കുറിച്ചും നമ്മൾ ആലോചിക്കാറില്ല. നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോന്ന് നശിപ്പിക്കുമ്പോൾ, അല്ലെ? അപ്പൊ നമ്മളൊരു വീട് പണിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ മരങ്ങൾ മുഴുവൻ വെട്ടി നശിപ്പിക്കും. ഏറ്റവും നല്ല വീട് പണിയാനാണ് നോക്കുക. അപ്പോൾ എത്രയോ വർഷങ്ങളായി നിലനിന്നിരുന്ന മരങ്ങളാണ് അതിനു വേണ്ടി വെട്ടുന്നത് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ? ഇല്ല. അപ്പോ അതാണ് പറയുന്നത്. അപ്പോ അർജുനന്റെ ക്വാളിറ്റി എന്താണ്? അപ്പൊ അസൂയാലു എന്ന് പറയുന്നതാണ് നമ്മളുടേതാണ് എല്ലാം എന്നുള്ള ബോധം. നമ്മുടേതല്ലാത്ത ഒരു സാധനം എന്റേതാണ്. ഞാൻ അടുത്ത വീട്ടിലത്തെ ഒരു സാധനം എടുത്തു കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് അവർക്ക് അത് തിരിച്ചു കൊടുക്കുന്നില്ല, അവരത് മറന്നു പോയിട്ടുണ്ട്, ഞാൻ എന്റേതായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എന്താണ് അതിനെ പറയുക? നമ്മുടേതല്ലാത്തൊരു സാധനമാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ? അത് ഞാൻ എന്റേതാണെന്ന് ഞാൻ അവകാശപ്പെടുന്നു. അപ്പൊ അത്തരത്തിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അസൂയാലുക്കൾ എന്ന് പറയുന്നത്. പക്ഷെ അർജുനനെ സംബന്ധിച്ച് അർജുനൻ എന്താണ് പറയുന്നത്? എനിക്ക് രാജ്യം വേണ്ട, ഞാൻ ഭിക്ഷ എടുത്തോളാം എന്നാണ് പറയുന്നത്. ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളിലും അർജുനന് താല്പര്യമില്ല, അല്ലെ? അപ്പൊ അതുകൊണ്ടാണ്, അസൂയാലു അല്ലാത്തത് കൊണ്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത്? ഞാൻ നിനക്ക് ഈ രഹസ്യതമമായിട്ടുള്ള വിവരം പറഞ്ഞു തരാം എന്ന് പറയുന്നത്. വിജ്ഞാനം എന്ന് പറയുന്നതാണ് ഇവിടെ എന്താണ്? ശുദ്ധഭക്തിയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ആ ശുദ്ധഭക്തി എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് വിജ്ഞാനം എന്ന് പറയുന്നത്, കേട്ടോ. അപ്പൊ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാവാൻ സാധിക്കും അതാണ് ഭഗവാൻ പറയുന്നത്. ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് എത്രയേറെ കേൾക്കുന്നുവോ അത്രയേറെ ബോധവാനായി തീരും. ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ തന്നെ കുറിച്ചുള്ള ശാസ്ത്രം മനസ്സിലാക്കുവാനുള്ള ബുദ്ധിശക്തി അവർക്ക് അദ്ദേഹം നൽകുന്നു. കൃഷ്ണനെ പറ്റി അതീവ രഹസ്യമായ ജ്ഞാനമുള്ള ഒരാൾ സ്വാഭാവികമായും ഇന്ദ്രിയാതീതനായിരിക്കും. അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുകയാണെങ്കിലും അയാൾക്ക് ഭൗതിക ക്ലേശങ്ങൾ ഉണ്ടാവുകയില്ല. ഈ ഒന്നാമത്തെ ശ്ലോകത്തിന് ഒരു സവിശേഷതയുണ്ട്. അതെന്താണ്? ഇതം ജ്ഞാനം എന്നതുകൊണ്ട് ശുദ്ധമായ ഭക്തി സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താണ് ഇതം ജ്ഞാനം എന്ന് പറഞ്ഞതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ശുദ്ധമായ ഭക്തിയുത സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് വരും, നോട്ട് ചെയ്തോളൂ കേട്ടോ. എന്താണ് ഇതം ജ്ഞാനം എന്ന് പറയുന്നത്? എന്താണ്? ശുദ്ധമായ ഭക്തിയുത സേവനം. അപ്പൊ ശുദ്ധമായ ഭക്തിയുത സേവനമാണ് എന്തെന്ന് പറയുന്നത്? ഏറ്റവും രഹസ്യമായിട്ടുള്ള അറിവ്. അപ്പൊ ആ ശുദ്ധമായ ഭക്തി സേവനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. പിന്നെ അടുത്ത ഒരു പോയിന്റ് എന്താണ് മെയിൻ ആയിട്ട് പറയുന്നത്? ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ തന്നെ കുറിച്ചുള്ള ശാസ്ത്രം മനസ്സിലാക്കുവാനുള്ള ബുദ്ധിശക്തി. അപ്പൊ എങ്ങനെയാണ് നമ്മൾക്ക് ഒരു കാര്യത്തിനെ പറ്റിയിട്ട് അറിവ് കിട്ടുക? അതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരോട് നമ്മൾ ചോദിക്കണം, അല്ലെ? നമ്മൾക്ക് സ്വയമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കാനായിട്ട് എല്ലാം നമുക്ക് സാധിച്ചു എന്ന് വരില്ല. അപ്പൊ ഒരു അറിവ് എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? അറിയുന്ന ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പൊ നമ്മള് അനുഭവങ്ങളിൽ കൂടിയാണ് നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ തീയിന് ചൂടുണ്ടെന്ന് നമ്മൾ പൊള്ളുന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ആ തീയിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും, അല്ലെ? ആരെങ്കിലും ഇപ്പോ അമ്മയോ ഒക്കെ നമ്മളോട് പറയും, അടുക്കളയിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒക്കെ തീയിന്റെ അടുത്ത് പോണ്ട, കൈ പൊള്ളും, കൊച്ചുകുട്ടികൾക്ക് നമ്മൾ അവിടെ നിന്ന് മാറ്റും. പക്ഷെ അതും കൂട്ടാക്കാണ്ട് ചിലപ്പോ നമ്മൾക്ക് ആ ഒരു അട്രാക്ഷൻ പോലെ കൈവച്ച് കഴിഞ്ഞാൽ അറിയുമെന്നത് പൊള്ളുന്നത്. അപ്പൊ ഒരാൾ പറഞ്ഞു തന്നിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വയം അനുഭവങ്ങളിലൂടെയാണ് നമ്മൾക്ക് എന്ത് കിട്ടുന്നത്? നമ്മൾക്ക് ആ ബോധം വരുന്നത്. ഓ, ഇന്നതൊക്കെ ഡേഞ്ചർ ആണ്, ഇന്നതൊക്കെ എന്തൊക്കെ നമ്മൾക്ക് തൊടാം. ചൂടുവെള്ളത്തിലാണെങ്കിൽ നമുക്ക് കൈ പൊള്ളും, പച്ചവെള്ളം കുഴപ്പമില്ല. ഇതൊക്കെ നമ്മൾക്ക് എങ്ങനെയാണ് അറിവ് കിട്ടുന്നത്?
ആ പ്രാക്ടീസ് അല്ലെ, നമ്മളുടെ ആ അനുഭവങ്ങളിൽ കൂടെ, അതുപോലെ തന്നെ ഒരാൾ അറിയുന്ന ഒരാൾ പറഞ്ഞു തന്നിട്ടാണ്. നമ്മൾ ആരും തീയിൽ പോയി ചാടാറില്ല. കാരണം എന്താണ്, നമ്മൾക്ക് മുമ്പേ തന്നെ വാർണിംഗ് കിട്ടിയിട്ടുണ്ടാവും, ഇതൊന്ന് തീ തൊടരുത്, തീയിൽ തൊട്ടാ പൊള്ളും. പക്ഷെ എന്തായാലും മനുഷ്യ ജീവിതത്തിൽ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ തീ തൊടാണ്ടിരിക്കില്ല, നമ്മുടെ കൈ പൊള്ളാണ്ട് ഇരിക്കില്ല എന്ന് വെച്ചോളൂ. എന്നാലും നമുക്ക് അറിയാം എന്താണ് ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള സംഗതിയാണെന്ന്. പക്ഷെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ അറിവുള്ള സാധനങ്ങൾക്ക് മാത്രമാണ് നമ്മളുടെ ഉള്ളിൽ നിന്ന് ആ റിഫ്ലെക്സ് ആക്ഷൻ വരിക. നമ്മൾക്ക് അറിയാം അത് പൊള്ളും എന്നുള്ളത് അറിയുന്നത് കൊണ്ടാണ് നമ്മുടെ തീയിന്റെ ആ ചൂട് വരുമ്പോഴേക്കും നമ്മൾ ബാക്കിലേക്ക് പോകുന്നത്. മനസ്സിലാവുണ്ടോ പറയുന്നത്? അത് നമ്മൾ ഒരു അനുഭവം വേണം, അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള ബോധം വേണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അപകടത്തിൽ ചാടും അല്ലേ? അപ്പൊ അതുപോലെയാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഭക്തന്മാരുടെ സത്സംഗത്തിൽ കൂടെ. അപ്പൊ നമ്മൾക്ക് എങ്ങനെയാണ് ഭഗവാനെ കുറിച്ചുള്ള അറിവ് കിട്ടുന്നത്? ഭഗവാനെ നമ്മൾ കാണുന്നില്ല, അറിയുന്നില്ല. അപ്പൊ ആ അനുഭവം അവർക്ക് അനുഭവം ഉണ്ടാവേണ്ടത് ഭഗവാന്റെ ഒരു സാന്നിധ്യം അറിഞ്ഞ ആൾക്കാർ നമുക്ക് പറഞ്ഞു തരണം. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യങ്ങൾ അറിഞ്ഞ ആൾക്കാർ ആരായിരിക്കും? ശുദ്ധ ഭക്തന്മാരായിരിക്കും. ഭക്തി സേവനങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഭഗവാന്റെ ഉള്ളിലും പുറത്തും കാണാന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പൊ ഭഗവാനെ ഉള്ളിൽ കാണാൻ സാധിക്കുന്ന ആൾക്കാരുടെ അടുത്തുനിന്ന് വേണം നമ്മൾ എന്ത് പഠിക്കാനായിട്ട്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട്, ഭഗവാന്റെ അറിവ് കിട്ടാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത് പറയുന്നത്, അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനം ആണ് ഇത് എന്ന് പറയുന്നത്. അപ്പൊ ഈ അറിവുള്ള ആള് എപ്പോഴും എന്തായിരിക്കും? നമ്മളുടെ ഈ 3 ഭൗതിക ഗുണങ്ങൾക്ക് മേലെയായിരിക്കും, ഇന്ദ്രിയാതീതനായിരിക്കും. അതുകൊണ്ട് അയാൾക്ക് ഭൗതിക ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അയാൾ ക്ലേശങ്ങൾ കുറയും, കാരണം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവർ നന്നായിട്ടിരിക്കും. ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? അങ്ങനത്തെ ക്ലേശങ്ങൾ വന്നു കഴിഞ്ഞാലും അവർ അതിനെ ആ രീതിയിൽ കാണും. ഇതെനിക്ക് വരാനുള്ളതാണ്, അതിൽ നിന്ന് എനിക്ക് ഒഴിഞ്ഞു മാറാനാവില്ല. അപ്പൊ അതിനെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതുകൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഈ ശുദ്ധ ഭക്തിയുത സേവനം എന്ന് പറയുന്നത് എന്താണ്? രാജവിദ്യയാണ് പറഞ്ഞാല് ഇതാണ് ഏറ്റവും. കാരണം എന്താണ്? നമ്മളെ ഏറ്റവും പരമമായ പദത്തിലേക്ക് എത്തിക്കുന്ന വിദ്യയാണ് അത്. അത് ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് അതിന് എന്തെന്ന് പറയുന്നത്? രാജവിദ്യ എന്ന് പറയുന്നത്. അതുപോലെ രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമാണ്. എന്താ കാരണം? നമ്മൾ പറഞ്ഞു ഏറ്റവും വിലപിടിച്ച സാധനങ്ങളൊക്കെ നമ്മൾ രഹസ്യമായിട്ടാണ് വെക്കുക. അപ്പൊ നമ്മുടെ ഒരു വീടിന്റെ ലോക്കറിന്റെ ചാവി നമ്മൾ എല്ലാവർക്കും എടുത്ത് കൊടുക്കും ഇല്ല? കുട്ടികൾക്കൊക്കെ എടുത്ത് കൊടുക്കും ഇല്ല? അത് ഒന്നിലും അച്ഛൻ അറിയണ്ടാവും, അമ്മയ്ക്ക് അറിയണ്ടാവും, വേറെ ആർക്കും അങ്ങനത്തെ ഒരു ലോക്കർ ഉണ്ടെന്നേ അറിയുന്നുണ്ടാവില്ല. അപ്പോ ഈ നമ്മൾക്ക് എന്തിന്റെ താക്കോലാണ് തരുന്നത്? ആ ഗോലോക വൃന്ദാവനത്തിന്റെ ആ ധാമത്തിലേക്ക് പോകാനുള്ള ആ വാതിലിന്റെ താക്കോലാണ് നമ്മൾക്ക് തരുന്നത്. അപ്പൊ അത് എല്ലാവർക്കും അങ്ങനെ കൊടുക്കുവോ? ഇല്ല. അതിനുള്ള ക്വാളിറ്റി വേണം, അതിനുള്ള എന്താണ് യോഗ്യത നമ്മൾക്ക് ഉണ്ടാവണം. ആ യോഗ്യതയുള്ള ആൾക്കാർ മാത്രമാണ് അത് കൊടുക്കുള്ളൂ അല്ലെ? അതുകൊണ്ടാണ് അത് എന്തെന്ന് പറയുന്നത്, അത് അതീവ രഹസ്യമാണ്. അതുപോലെ ഏറ്റവും പവിത്രമാണ്. എന്താണ് കാരണം? അത് ഏറ്റവും നമ്മളുടെ മനസ്സിനെ ഏറ്റവും ശുദ്ധീകരിച്ച് നമ്മളുടെ ഭൗതിക ആഗ്രഹങ്ങളെ എല്ലാം കളഞ്ഞ് നമ്മളെ പവിത്രമാക്കിക്കൊണ്ട് ധാമത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഏത് അവസ്ഥയിലാണ്? ഭഗവാനും നമ്മൾ വ്യത്യാസമില്ല എന്നുള്ള അവസ്ഥയിലാണ്. എന്തിലെ? ഗുണത്തില്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളുടെ ഈ എല്ലാ എന്താ പറയാ ഭൗതിക പ്രവണതകളും വിട്ട് ആ ശുദ്ധ ശാശ്വത അംശം, ഭഗവാന്റെ അംശമായിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പൊ അത് ഏറ്റവും പവിത്രമല്ലേ? അതുപോലെ തന്നെ ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണത. അതുപോലെ തന്നെ നമ്മൾ എന്തിനാണ് ധർമ്മങ്ങൾ ചെയ്യുന്നത്? നന്നായി ഇരിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഏറ്റവും നല്ലതായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? ഭഗവത്ധാമത്തിലുള്ള അവസ്ഥ. പരമാനന്ദ സന്തോഷമാണ് അല്ലെ? അതിനുശേഷം എന്താ വേണ്ടത്? അതിനുശേഷം ജന്മമൃത്യു ജരാവ്യാധി, ജനനം മരണം, രോഗം വാർദ്ധക്യം, ഇതൊന്നും നമ്മൾക്ക് ഇല്ല. അപ്പൊ അതെന്താണ്? അതാണ് ധർമ്മത്തിന്റെ പരിപൂർണത. പരമമായ സന്തോഷമാണ് നമ്മളുടെ ധർമ്മം അല്ലെ? അപ്പൊ അത് ലഭിക്കുന്നതാണ് ഈ അറിവ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. അപ്പൊ മാത്രമല്ല, അതെന്ന് പറയും ഭഗവാനിൽ പരമാനന്ദം നമുക്ക് ലഭിക്കാൻ സാധിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യണം? സന്തോഷത്തോട് കൂടിയിട്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു കാര്യം ആലോചിച്ചിട്ടാണ് ഏത് കർമ്മങ്ങളും നമ്മൾ സന്തോഷമായിട്ട് ചെയ്യുമെന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അതിന്റെ റിസൾട്ട് എന്താണ് എന്നുള്ളത് അറിഞ്ഞു കഴിയുമ്പോൾ, അപ്പൊ നമ്മൾ പറയാണ് ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ആണ്, ഈ എക്സാമിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 ലക്ഷം രൂപ കിട്ടും എന്ന് പറഞ്ഞാല് അതിന്റെ ആ റിസൾട്ട് ആലോചിച്ചിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതിന് വേണ്ടിയിട്ട് ഫുൾ എഫർട്ട് ഇടും. അത് വളരെ സന്തോഷത്തോട് കൂടിയിട്ട്. കിട്ടാൻ പോകുന്നത് 10 ലക്ഷം ആണല്ലോ, 10 ലക്ഷം ആണല്ലോ എന്ന്. അപ്പൊ ഇവിടെ നമ്മൾക്ക് കിട്ടാൻ പോകുന്നത് എന്താണ്? ഏറ്റവും ഇത് 10 ലക്ഷമോ ഒരു മാളികയോ അല്ല, അതിനേക്കാളെല്ലാം പരമമായ സന്തോഷം. എല്ലാവർക്കും വേണ്ടത് എന്താണ്? സന്തോഷമാണ് വേണ്ടത്. ദുഃഖമില്ലാണ് സന്തോഷം വേണം അല്ലേ? ആ സന്തോഷമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ അത് നമ്മൾക്ക് എങ്ങനെ ചെയ്യാം? വളരെ സന്തോഷത്തോടുകൂടി ചെയ്യാം അല്ലെ? സങ്കടമില്ലാണ്ട് ചെയ്യാം അല്ലെ?
ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് അറിവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാൽ ഈ അതീന്ദ്രിയ ജ്ഞാനം അത്യന്തം രഹസ്യമാണ്. ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലേ ശരീരത്തിന് വിലയുള്ളൂ അല്ലെ. ആത്മാവ് നമ്മുടെ ശരീരത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജഡവസ്തുവാണ്. എങ്കിലും എന്നാലോ നമ്മൾ ആത്മാവിന് വല്ല വിലയും കൊടുക്കുന്നുണ്ടോ? ഇല്ല. നമ്മുടെ ശരീരം ഇത് നശിച്ചു പോകാം. ഈ ആത്മാവ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരു വിലയില്ല എന്ന് അറിഞ്ഞിട്ട് പോലും നമ്മൾ എന്തിനാണ് വില കൊടുക്കുന്നത്? നമ്മുടെ ശരീരമാണ്. ഇപ്പോഴും ഇത്രയൊക്കെ നമ്മൾ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എന്താണ് ഓർമ്മ വരിക? നമ്മുടെ ആ ബാഹ്യരൂപമല്ലേ ഓർമ്മ വരുന്നത്? ആത്മാവിനെ ആർക്കെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? അതാണ് പറയുന്നത്. ആത്മാവ് ശരീരത്തിൽ നിന്ന് ഭിന്നനാണെന്നും അത് ദേഹം ഉപേക്ഷിച്ച ശേഷം ശൂന്യതയിൽ വ്യക്തിത്വമില്ലാതെ നിലനിന്നു പോരുന്നു എന്നും ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ സത്യം അതല്ല. എന്താണ് ചിലരുടെ വിശ്വാസം? എന്താണ്? ആത്മാവ് ശരീരത്തിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഈ മരത്തിലൊക്കെ തൂങ്ങി കിടക്കണ ഗോസ്റ്റ് ആണ് എന്നുള്ള മാതിരിയാണ്. അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. ബീജരൂപേണയുള്ള പാപങ്ങളുണ്ട്. ആ ഫലങ്ങൾ അത്രയും നാം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സുഖങ്ങളും ദുഃഖങ്ങളും ഉണ്ടല്ലേ. അപ്പൊ സുഖങ്ങളും ദുഃഖങ്ങൾക്കും കാരണം എന്താണ്? നമ്മളുടെ കർമ്മഫലങ്ങളാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾക്ക് കർമ്മം വരുന്നത്? ഏറ്റവും ആദ്യം നമ്മൾക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ കൂടി ആഗ്രഹങ്ങൾ വരുന്നു മനസ്സിൽ. ആ മനസ്സിൽ ആഗ്രഹങ്ങൾ വരുന്നതാണ് ബീജം എന്ന് പറയുന്നത്. നമ്മൾ എന്തിനെങ്കിലും കണ്ട് മോഹിക്കുക, അതാണ് ബീജം എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചോളൂ കേട്ടോ, ബീജം എന്ന് പറയുന്നത്. അത് ഞാൻ ബീജം നമ്മുടെ ഉള്ളിൽ ഒരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെയും സാധിക്കണം എന്നുള്ള മാതിരി വരും അല്ലെ. അതിനോടൊരു ആസക്തി വരും. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ആ കാര്യം ചെയ്യുകയാണ്. ആ ചെയ്തു കഴിഞ്ഞു. അപ്പൊ നമ്മൾ ചെയ്തു, ആ കർമ്മം ചെയ്തു. നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ആ കാര്യം ചെയ്തു കഴിഞ്ഞു. അവ ചെയ്തു കഴിയുമ്പോൾ ഒന്നും വേണ്ട, ഒരു കുട്ടി എന്താണ് കുറച്ച് എന്തെങ്കിലും വാങ്ങി കഴിക്കണം, ഐസ്ക്രീം വാങ്ങി കഴിക്കണം എന്ന് ആഗ്രഹം. അമ്മയാണെങ്കിൽ സമ്മതിക്കില്ല. വീട്ടില് എന്താണ് കോൾഡ് വരും, എപ്പോഴും വയ്യാണ്ട് അവിടെ കുട്ടിയാണെങ്കിൽ സമ്മതിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? വീട്ടിൽ നിന്ന് അമ്മ അറിയാതെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു 10 രൂപ എടുത്തിട്ട് പോയിട്ട് ഒരു ചെറിയ ഐസ്ക്രീമിൽ ഇത് വാങ്ങി കഴിച്ചു വന്നിക്കൂ. എക്സാമ്പിൾ. അപ്പൊ ഇതെന്ന് പറയാം. അപ്പൊ ഏറ്റവും ആദ്യം എന്താണ്? ഐസ്ക്രീം കഴിക്കണം എന്നുള്ള ആഗ്രഹം വന്നു. അപ്പൊ അമ്മയും അതിന് സമ്മതിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്തു? അതിനെ എടുത്തിട്ട് 10 രൂപ എടുത്തു. അത് നമ്മൾ ചെയ്തു. അതാണ് ആദ്യത്തെ നമ്മൾ തെറ്റ് ചെയ്യുന്നത്. ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അമ്മയും അച്ഛനും അറിയുന്നില്ല 10 രൂപയല്ലേ, അത്രയൊന്നും നോട്ടൊന്നും ചെയ്യില്ല. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ എസ്പെഷ്യലി ഇതൊന്നും അറിയുന്നുണ്ടാവില്ല. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ ആ കുട്ടിക്ക് വീണ്ടും മോഹം വരികയാണ്. അപ്പൊ ഈ സ്റ്റേജ് ആണ്. അപ്പൊ നമ്മൾ തെറ്റ് ചെയ്തു, നമ്മൾക്ക് അതിനുള്ള റിസൾട്ട് ഒന്നും കിട്ടിയിട്ടില്ല, അച്ഛനമ്മയെ അറിഞ്ഞിട്ടില്ല, അതിന് പനിഷ്മെന്റ് ഒന്നും കിട്ടിയിട്ടില്ല. ഈ അവസ്ഥയാണ് അപ്രാരാബ്ദം എന്ന് പറയും. ഓക്കെ. അത് കഴിഞ്ഞ് ഈ 10 രൂപ രണ്ടാമത്തെ തവണ എടുത്തു. അപ്പൊ വീണ്ടും അപ്പൊ അത് അച്ഛനും അമ്മയും കണ്ടുപിടിക്കണില്ല. അപ്പൊ ഞാൻ ഇടയ്ക്കൊക്കെ എടുത്തു കൊണ്ടുപോയാലും ആരും അറിയാൻ പോകുന്നില്ല എന്നുള്ള ഒരു വിശ്വാസം വരെയാണ്. എന്നിട്ട് വീണ്ടും അത് ചെയ്യാനുള്ള ഒരു പ്രവണത. അപ്പൊ അടുത്ത ആഴ്ച വീണ്ടും നമ്മളെ പോയി 10 രൂപ എടുത്തിട്ട് പോയി കുട്ടി പോയി വീണ്ടും ഐസ്ക്രീം വാങ്ങി കഴിക്കുന്നു. അപ്പൊ അങ്ങനെ ചെയ്യുന്നതാണ് കൂടം എന്ന് പറയുന്നത്. വീണ്ടും ആ തെറ്റ് ഫലം അനുഭവിക്കാത്തത് കൊണ്ട്, ശിക്ഷ അനുഭവിക്കാത്തത് കൊണ്ട് വീണ്ടും ചെയ്യാനുള്ള ഒരു ശ്രമം ഉണ്ടല്ലോ, അതിനെയാണ് കൂടം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത തവണ പൈസ എടുത്തു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് ഡൗട്ട് തോന്നി, അമ്മ പിടിച്ചു, അച്ഛനോട് പറഞ്ഞു, പനിഷ്മെന്റ് കിട്ടുകയാണ്. അപ്പൊ നമ്മൾ ആ പനിഷ്മെന്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ അടി കിട്ടുന്നു എന്നുള്ളതാണ് ഇതെന്ന് പറയുന്നത് പ്രാരാബ്ധം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ ഇത് ഒരു എക്സാമ്പിൾ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാ കേട്ടോ. അപ്പൊ നമ്മൾക്ക് ശിക്ഷ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ നമ്മളുടെ ദുഃഖങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ കർമ്മഫലങ്ങളാണ്, നമ്മൾ ഇതിന് മുമ്പത്തെ ജന്മങ്ങൾ. പക്ഷെ ഇവിടുത്തെ ഭഗവാന്റെ നീതി അനുസരിച്ച് അത് അപ്പൊ തന്നെ പനിഷ്മെന്റ് കിട്ടണമെന്നില്ല. അത് ഈ ജന്മത്തിൽ കിട്ടേണ്ട, നമ്മൾ ചെയ്ത പാപമാണെങ്കിൽ ചിലപ്പോൾ അടുത്ത ജന്മങ്ങളിലോ അതിന്റെ പിന്നത്തെ ജന്മങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ അനുഭവിക്കുന്നത്. പക്ഷെ നമ്മൾ അതേമാതിരി കുറെ നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും അല്ലെ. ആ നല്ല കാര്യത്തിന്റെ ഫലങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ജന്മത്തിൽ കിട്ടാം. അപ്പൊ അതുകൊണ്ടാണ് കുറെ പേര് സന്തോഷമായിട്ടിരിക്കും നമ്മൾ കാണുന്നത്. കാരണം എന്താണ്? അവരുടെ പുണ്യത്തിന്റെ ഫലങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദുഃഖിക്കുന്ന ആൾക്കാരോ പാപത്തിന്റെ ഫലമാണ്. എന്നാൽ ഈ പാപം പുണ്യവും ക്യാൻസൽ ആയി പോകുന്നതല്ല. അതുകൊണ്ട് ഇപ്പൊ സന്തോഷമായിരിക്കുന്ന ആൾക്കാര് അടുത്ത ജന്മത്തിൽ വീണ്ടും സന്തോഷമായിരിക്കുന്നതിന് ഗ്യാരണ്ടി ഒന്നുമില്ല. അപ്പൊ ചിലപ്പോൾ ആ ജന്മത്തിൽ അവർ പാപത്തിന്റെ ഫലമായിട്ടും അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും സന്തോഷമായിരിക്കണം. കാരണം എന്താണെന്നുണ്ടെങ്കിൽ എല്ലാവരും അനുഭവിച്ചേ മതിയാവൂ. ഈ ജന്മത്തിൽ അല്ലെങ്കിൽ വേറെ ജന്മത്തില്. നമ്മൾക്ക് ഈ ജന്മത്തില് ദുഃഖമാണെങ്കിൽ നമ്മൾ സന്തോഷിച്ചോളൂ, അടുത്ത ജന്മത്തിൽ നമ്മള് സുഖിക്കാനായിരിക്കും പോകുന്നത്. ആ രീതിയിൽ വേണം അതിനെ കാണാനായിട്ട്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ എന്താ ഉണ്ടാവുന്നത്? ഭഗവാന് സമർപ്പിച്ച എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ ഈ പുണ്യങ്ങളും പാപങ്ങളും ഇല്ലാതാവുന്നു. ഭഗവാൻ ഇതുവരെ നമ്മൾ ചെയ്ത എല്ലാ പാപങ്ങളും ഭഗവാൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ ഉണ്ടാവുന്നത്? നമ്മൾക്ക് വീണ്ടും ഈ ലോകത്തേക്ക് വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പാപവും പുണ്യവും അനുഭവിക്കാനാണ് അല്ലെ. അതില്ലാത്ത ആളുകൾക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ, ഭഗവതാമത്തിൽ തന്നെ ഇരിക്കാലോ. അപ്പൊ അതാണ് ഭക്തിയുടെ സേവനത്തിന്റെ മെച്ചം എന്ന് പറയുന്നത്. ആത്മീയ ജീവിതത്തിലെ ഈ പുരോഗതിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള മുൻകാല വിദ്യാഭ്യാസമോ യോഗ്യതകളോ ആവശ്യമില്ല. അതുപോലെ ഭക്തിയുദ്ധ സേവനം ചെയ്യാൻ എന്തെങ്കിലും എന്ത് ചോദിക്കുന്നുണ്ടോ? ക്വാളിഫിക്കേഷൻ ഒന്നും ചോദിക്കുന്നില്ല അല്ലെ.
ഹൃദയത്തിൽ നിന്ന് ക്ഷുദ്രഭാവങ്ങളെല്ലാം ഒഴിയുമ്പോൾ ഈശ്വരൻ ആരാണെന്ന് ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് കൃഷ്ണാവബോധ പ്രക്രിയ. അപ്പൊ കൃഷ്ണാവബോധത്തിൽ എന്താ ഉണ്ടാവുന്നത്? നമ്മൾ ഈ ഹരികൃഷ്ണ മന്ത്രം ജപിച്ച് നമ്മളുടെ മനസ്സ് ശുദ്ധിയാകുമ്പോൾ ആ ഹൃദയത്തിലുള്ള ഭഗവാനെ നമുക്ക് നേരിട്ട് കാണാനായിട്ട് സാധിക്കും. അശ്രദ്ധാന പുരുഷ ധർമ്മസ്യാസ്യ പരന്തപ അപ്രാപ്യമി വർത്തന്തേ മൃത്യു സംസാര വർമ്മനി. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. എന്നാൽ ഭഗവാനെ കുറിച്ച് അറിയാത്ത ആൾക്കാര്, ഭൗതിക കാര്യങ്ങൾ മുഴുവൻ മുഴുകിയിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാ കർമ്മങ്ങൾക്കും റിയാക്ഷൻ ഉണ്ട്. ഒന്നിലെ പുണ്യമായിരിക്കാം, അല്ലെങ്കിൽ പാപമായിരിക്കാം. അത് അനുഭവിക്കാനായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കണം. അവിശ്വാസികൾക്ക് ഭക്തിയുതമായ സേവന കർമ്മങ്ങളിൽ ഏർപ്പെടാൻ കഴിയില്ല എന്നാണ് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നത്. വിശ്വാസമാകട്ടെ ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ നിന്നുള്ളവാകേണ്ടതാണ്. അതാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾക്ക് എങ്ങനെയാണ് ഒരാളുടെ മേലെ വിശ്വാസം വരിക? ഇപ്പൊ ഒരു കുട്ടി, വീട്ടിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് വെച്ചിട്ടു. സാധാരണ നമ്മളുടെ ഇതനുസരിച്ച് ആൺകുട്ടിയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോ നമ്മൾക്ക് ആരെങ്കിലും ഗസ്റ്റ് വരികയാണ് വീട്ടിലേക്ക്. അപ്പൊ പറയുകയാണ്, അമ്മയ്ക്ക് വയ്യ, ഒട്ടും എഴുന്നേക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയാണ്. പെട്ടെന്നാണ് അവര് ഗസ്റ്റ് വരുന്നു, അവർക്ക് എവിടേക്ക് പോകേണ്ടതാണ്, അതുകൊണ്ട് വരാതെ നിവൃത്തിയില്ല. അപ്പൊ അവർക്ക് വേണ്ടി എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യണം. മുൻകൂട്ടി പ്ലാൻ ചെയ്താണ്. പക്ഷെ ആ സമയത്ത് പെട്ടെന്ന് അമ്മയ്ക്ക് വയ്യാണ്ടാവുമ്പോ ഈ പെൺകുട്ടി പറയാണ്, ഓക്കെ അമ്മ വിഷമിക്കേണ്ട, ഞാൻ എല്ലാം മാനേജ് ചെയ്തോളാം. ബട്ട് അത് വരയ്ക്കും അടുക്കളയിൽ പോവാത്ത ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് ആ കുട്ടിയുടെ മേലെ വിശ്വാസം ഉണ്ടാവും? ഇല്ല. അതായത് ചെയ്ത് പഴക്കണ്ടെങ്കിൽ നമ്മൾ പറയും, ഓക്കെ അവള് മാനേജ് ചെയ്തോളും. എന്നാൽ ഒരു തവണ പോലും ആ അടുക്കളയിൽ വന്ന് ഒന്നും ചെയ്യാത്ത ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് ആ കുട്ടിയുടെ മേലെ വിശ്വാസം വരും എന്തെങ്കിലും ചെയ്യുന്നുള്ളത്? അതുപോലെ തന്നെയാണ്. അപ്പൊ നമ്മൾക്ക് വിശ്വാസം വരണം അല്ലെ എന്തെങ്കിലും കാര്യത്തില്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾക്ക് ഭഗവാന്റെ വിശ്വാസം എവിടെ നിന്ന് കിട്ടുമെന്ന് പറയുന്നത്? ഭക്തന്മാരെ എപ്പോഴും ഭക്തിയുത സേവനങ്ങൾ ചെയ്ത ഭഗവാനെ അറിഞ്ഞ ആൾക്കാരാണ് ശുദ്ധഭക്തി കൊണ്ട്. അപ്പൊ അവർക്ക് ഭഗവാൻ എങ്ങനെയാണ് നമ്മൾക്ക് കാര്യങ്ങൾ ചെയ്തു തരുന്നതെന്ന് അറിയാം. നമ്മളൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കി തരുന്നത് ഭക്തി എന്നുള്ളത് അറിയാം. അതെല്ലാം അപ്പൊ അതുകൊണ്ടാണ് ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ കൂടി മാത്രമാണ്, ഭഗവാനെ കുറിച്ച് അറിയുന്ന ഒരാളുടെ സമ്പർക്കത്തിൽ കൂടി മാത്രമാണ് നമ്മൾക്ക് ഭഗവാന്റെ മേലെ വിശ്വാസം ഉണ്ടാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ എന്താണ് വിശ്വാസം? ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയും. അതാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ ഞാൻ ഭക്തി സേവനങ്ങൾ ചെയ്യാൻ പറഞ്ഞു, ഹരകൃഷ്ണ ചെയ്യാൻ പറഞ്ഞു, ഇതൊക്കെ നടക്കുന്നത് എന്താ ഗ്യാരണ്ടി? ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ തിരിച്ചു വന്നവരുണ്ടോ? ഇത് കറക്റ്റ് ആയിട്ട് അറിയാനായിട്ട് ചോദ്യം വരാമല്ലേ? അപ്പൊ അതിനാണ് പറയുന്നത്, അത് അറിഞ്ഞ ആൾക്കാർ ആരാണ് ഈ നമ്മൾക്ക് ഗുരുക്കളായിട്ട് വരുന്നത്. അവർ സാധാരണ ജനങ്ങളല്ല. അപ്പൊ അവർക്കറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഭഗവത്ഗീതയൊക്കെ നമ്മൾക്ക് തന്നിട്ടുള്ളത്. എന്തിന്? മരിച്ചിട്ട് തിരിച്ചു വന്നിട്ട് നമ്മൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം എന്താണ്? അവർക്ക് ഓർമ്മയുണ്ടാവില്ല അല്ലെ പൂർവ്വജന്മത്തെ കുറിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് ആണ് നമ്മൾക്ക് ഈ ഭഗവത്ഗീത, ഭാഗവതം മാതിരിയുള്ള പുസ്തകങ്ങൾ നമ്മൾക്ക് ആചാര്യന്മാർ നമ്മൾക്ക് എഴുതി തന്നിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളമൊഴിക്കുന്നത് കൊണ്ട് അതിനെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തി അടയുന്നു. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു വൃക്ഷത്തിന്റെ വേരിനൊഴിച്ചു കഴിഞ്ഞാൽ എല്ലാ ഭാഗങ്ങളും നരിഷാവും അല്ലേ? അപ്പൊ അതുപോലെയാണ്. അപ്പൊ കൃഷ്ണാബോധ പ്രവർത്തകരിൽ 3 തരക്കാരുണ്ട്. എന്താണ്? കനിഷ്ഠാധികാരി, എന്താണ് ഫസ്റ്റ് ഇത് വരുന്നത് ഏറ്റവും, അതായത് ഒരു അമ്പലത്തിൽ പോയി നമ്മൾക്ക് തൊഴാം നല്ല ആൾക്കാര്, അങ്ങനത്തെ ആൾക്കാരാണ് കനിഷ്ഠാധികാരി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഏറ്റവും ആദ്യത്തെ ലെവൽ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ ഭഗവാനോട് പറയുന്നു, കാര്യങ്ങൾ നടക്കുന്നു. ഇനിയിപ്പോ 2-3 തവണ അമ്പലത്തിൽ പോയി കണ്ടിട്ട് നമ്മൾ വിചാരിച്ച മാതിരി കാര്യങ്ങളൊന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ ഭക്തി തന്നെ ഇല്ലാണ്ടാവും. ഇനി ഞാൻ അമ്പലത്തിൽ പോകണില്ല എന്ന് അവർ തീരുമാനിക്കും. ഒരു കാര്യമില്ല പോയിട്ട് തീരുമാനിക്കും. അങ്ങനത്തെ ആൾക്കാരാണ് ഏറ്റവും ആദ്യത്തെ ലെവൽ എന്ന് പറയുന്നത് കനിഷ്ഠാധികാരി. ഈ രണ്ടാമത്തെ ആൾക്കാർക്കാണെങ്കിൽ ഭഗവാന്റെ മേലെ വിശ്വാസമൊക്കെ ഉണ്ടാവും. കാരണം അവർക്ക് അറിയാം ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള ആ വിശ്വാസമൊക്കെ വന്നു കഴിഞ്ഞിട്ട്, പക്ഷേ അവർക്ക് ഈ വേദങ്ങളെ കുറിച്ചിട്ടോ ഈ ഭഗവത്ഗീതയെ കുറിച്ചിട്ടോ ഭാഗവതത്തെ കുറിച്ചിട്ടോ ഒന്നും വലിയ അറിവൊന്നും ഉണ്ടാവില്ല. വേറെ ഭക്തന്മാരുടെ സമ്പർക്കം കൊണ്ട് അവർക്ക് അറിയാം എന്തെന്ന്, ഭഗവാനാണ് എല്ലാം ചെയ്തു തരുന്നത്. അപ്പൊ ആ ഒരു വിശ്വാസം ഉണ്ടാവും അവർക്ക്. പൂർണ്ണമായ അറിവുണ്ടാവണമെന്നില്ല. അത് ആ ലെവലുള്ള ആൾക്കാരാണ് മധ്യമാധികാരി എന്ന് പറയും. അത് കഴിഞ്ഞ് ഇനി പൂർണ്ണമായും ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ശാസ്ത്രങ്ങൾ പഠിച്ച് ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് മറ്റുള്ളവരെ ഭഗവത്നാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം ഉള്ളിൽ വെച്ചുകൊണ്ട് അതിനുവേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണ് ആരെന്ന് പറയുന്നത്? ഉത്തമാധികാരി എന്ന് പറയുന്നത്. 3 ലെവലാണ്: കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി എന്നാണ് പറയുക കേട്ടോ. അപ്പൊ ഈ 3ാമത്തെ ആൾക്കാരാണ് ശുദ്ധഭക്തന്മാർ എന്ന് പറയുന്നത്. ആ ശുദ്ധഭക്തന്മാരുടെ സമ്പർക്കം കൊണ്ടാണ് ഉണ്ടെങ്കിൽ മധ്യമാധികാരി ഉത്തമാധികാരിയായിട്ട് മാറാം. അതുപോലെ ഈ കനിഷ്ഠാധികാരി ഏറ്റവും അവസാനം അടിയിലുള്ള ആൾക്കാരും ഈ ഭക്തന്മാരുടെ സമ്പർക്കം ഉണ്ടെങ്കിൽ എന്തായിട്ട് മാറാം? പതിയെ പതിയെ ശുദ്ധഭക്തനായിട്ട് മാറാനായിട്ട് സാധിക്കും. മയാ തദമിദം സർവം ജഗത് അവ്യക്തമൂർത്തിനാമസ്ഥാനി സർവഭൂതാനി നചാഹം തേഷവസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവ്വഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാൻ എല്ലാത്തിലും ഭഗവാൻ ഉണ്ട്.
പക്ഷെ ഭഗവാൻ എല്ലാത്തിനും അതായത് 3 പ്രകൃതി ഗുണങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. ഭഗവാൻ ഒന്നിനും അടിമയല്ല. നമ്മൾ ഭഗവാന്റെ അടിമകളാണ്. ഓക്കെ, എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ പ്രസന്റ് ആയിട്ടുണ്ട്. എന്നാൽ ഭഗവാൻ ഇപ്പൊ നമ്മൾ അന്ന് പറഞ്ഞു പോലെ ഒരു രാജാവിന്റെ രാജ്യമുണ്ട്. ആ രാജ്യത്തിന്റെ മുഴുവൻ രാജാവിന്റെ അധീനത്തിലാണുള്ളത്. പക്ഷെ ആ രാജാവ് രാജ്യത്തിന് ഓരോ മുക്കിലും മൂലയിലും വന്നു കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടാവില്ല. അതിന് വേറെ ഓഫീസസ് വെച്ചിട്ടുണ്ടാവും. അതുപോലെയാണ് നമ്മുടെ ദേവതമാരാണ് ഈ ഭൗതിക ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അപ്പൊ ഓരോ എന്താണ് ന്യൂക്ക് ആൻഡ് കോർണർ, ഓരോ മുക്കിലും മൂലയിലും വന്നിട്ട് ഭഗവാൻ വന്ന് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാൽ ആ രാജാവിന്റെ എന്താണ് സമ്മതം ഇല്ലാണ്ട് എന്തെങ്കിലും ആ രാജ്യത്തിൽ ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇല്ല. ഒരാൾക്ക് അവിടുത്തെ ഓഫീസേഴ്സിന് സ്വതന്ത്രമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഭഗവാൻ നമ്മളിൽ നിന്നും അലൂഫാണ്, ഇൻഡിപെൻഡന്റ് ആണ് ഭഗവാൻ. ഭഗവാൻ ഏതിന്റെയും അധീനത്തിലല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നമ്മൾ പറയുന്നതാണ് ഒരു പൂവ് എന്ന് പറയുമ്പോൾ ഒരു പൂവ് നമ്മൾക്ക് കാണാൻ സാധിക്കും അല്ലെ? ആ പൂവ് നമ്മളായിട്ട് വല്ല ബന്ധമുണ്ടോ? ഇല്ല. പക്ഷെ ആ പൂവ് നല്ല മണമുള്ള പൂവാണ്. ആ മണം നമ്മുടെ മൂക്കിൽ വരുന്നു. അതുകൊണ്ട് ആ പൂവിന്റെ സൗരഭ്യം നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഭഗവാൻ ആ സൗരഭ്യമാരിയാണ് എന്നാണ് പറയുന്നത്. ആ സൗരഭ്യമാതിരി എല്ലാ ആളുകളിലും ഉണ്ട്. എന്നാൽ ആ പൂവുമാരി വേർപെട്ടാണ് നിൽക്കുന്നത്. നജമസ്താനി ഭൂതാനി പശ്ചമേ യോഗമൈശ്വരം ഭൂതബ്രഹ്നാച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവനക. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവ്വഭൂതങ്ങളുടെയും പരിപാലകനും സർവ്വവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവസ്ഥാനം. അതാണ് പറയുന്നത്. എല്ലാം പരിപാലിക്കുന്നത് ഭഗവാനാണ്. എല്ലായിടത്തും ഭഗവാനുണ്ട്. എന്നാൽ ഒന്നിലും ഈ ജീവജാലങ്ങളിൽ എന്നിലാണ് ഭഗവാൻ ഉള്ളത് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഭഗവാൻ ഉണ്ട് പരമാത്മാ രൂപത്തില്. പക്ഷെ ഭഗവാൻ നമ്മുടെ പ്രവർത്തികൾക്കോ നമ്മളുടെ ചിന്തകൾക്കോ ഭഗവാൻ അടിസ്ഥാനമല്ല. അതിനുള്ള മൈന്യൂട്ട് ഇൻഡിപെൻഡൻസ് നമ്മൾക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പ്രവർത്തികൾക്ക് കാരണഭൂതൻ എന്ന് പറയുന്നത് ഭഗവാനല്ല, നമ്മളാണ്. പക്ഷെ അതിന്റെ റിസൾട്ട് നമ്മൾ അനുഭവിക്കണം എന്നുള്ളത് അതിന്റെ എല്ലാ ഉത്തരവാദിത്വം ആരാണ് എടുക്കുക? ഭഗവാനാണ് എടുക്കുക. നമ്മൾക്ക് നല്ലതും ചീത്തയും പറഞ്ഞു തരും ഭഗവാൻ. അത് കഴിഞ്ഞിട്ട് ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ചൂസ് ചെയ്തോളൂ എന്ന് പറയും. അപ്പൊ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. എന്നാൽ ഭഗവാൻ എല്ലാത്തിൽ നിന്നും അതീതനാണ്. ഭൂഗോളത്തെ തോളിൽ ചുമന്നുകൊണ്ട് നിൽക്കുന്ന അറ്റ്ലസിന്റെ ചിത്രം പലരും കണ്ടിരിക്കും. ഭൂമണ്ഡലമാകുന്ന ഈ ഭാരം തോളിൽ എടുത്തുകൊണ്ട് അയാൾ നന്ദി ക്ഷീണിച്ചിട്ടുണ്ടെന്ന് തോന്നും. അത്തരം ഒരു രൂപമാണ് കൃഷ്ണന്റേതെന്ന് സങ്കല്പിച്ചുകൂടാ. എല്ലാം എന്നിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും ഞാൻ അവയിലല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഗ്രഹവ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുകയാണ് അല്ലെ? നോക്കി ആ അന്തരീക്ഷമാകട്ടെ ഭവശക്തിയുമാണ്. അതിൽ നിന്ന് ഭിന്നനാണ് ഭഗവാൻ. എന്നാൽ ഭഗവാൻ ഇപ്പൊ ഈ ഒഴുകി നടക്കുന്ന വ്യൂഹങ്ങളാണ് ഭഗവാൻ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഞാനാണ് ഭഗവാൻ എന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ ഓരോരുത്തരാണ് ഭഗവാൻ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഭഗവാൻ എല്ലാത്തിനും വ്യത്യസ്തമാണ്. എന്നാൽ ഭഗവാനിൽ നമ്മളുടെ ഉള്ളില് ആ ജീവാത്മാവ് പരമാത്മാവിന്റെ സാന്നിധ്യം ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെറും ജഡവസ്തുക്കളല്ലേ? അപ്പൊ ഭഗവാന്റെ സാന്നിധ്യം ഇല്ലാണ്ട് നമ്മൾക്ക് നിലനിൽപ്പില്ല. പക്ഷെ ഭഗവാൻ എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് ഭിന്നനാണ് എന്നുള്ളതാണ്. ഇതാണ് അഭേദ തത്വം എന്നാണ് ഇതിനെ പറയുക കേട്ടോ. കൃഷ്ണൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാഗ്രഹിച്ചാൽ മാത്രം മതി. എങ്ങനെയാണ് ഇതെല്ലാം ചെയ്തതെന്ന് നമ്മൾക്ക് ഊഹിക്കാൻ കൂടി സാധിക്കാൻ വിധത്തിൽ ഭംഗിയായി അദ്ദേഹം നിർവഹിക്കപ്പെടും. അതിന് നമ്മളിപ്പോ ഒരു ബിൽഡിംഗ് കെട്ടുകയാണ്, നമ്മളൊരു വീട് കെട്ടുകയാണെന്ന് വെച്ചോളൂ. അത് എത്ര ആൾക്കാര് ഓരോരുത്തരും എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാർ വന്ന് 6 മാസമോ 7 മാസമോ 8 മാസമോ ഒക്കെ നന്നായി കഷ്ടപ്പെട്ടിട്ടാണ് ഒരു വീട് കെട്ടുന്നത് അല്ലെ? എന്നാൽ ഭഗവാന്റെ ഈ പ്രപഞ്ച സൃഷ്ടി എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഗ്ലാൻസ് ആണ്. ഭഗവാന്റെ ഒരു ഉള്ളിൽ ആഗ്രഹിച്ച് ഭഗവാനെ നോക്കിക്കഴിഞ്ഞാൽ ആ വസ്തു അതേ രീതിയിൽ പൂർണ്ണ പെർഫെക്ഷനോട് കൂടിയിട്ട് അവിടെ രൂപമാവും എന്നാണ് പറയുന്നത്. അപ്പം നമ്മളുടെ മാതിരി കഷ്ടപ്പെട്ടിട്ടല്ല ഭഗവാന്റെ ഓരോന്നും ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഇനി യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമകാൻ തഥാ സർവാണി ഭൂതാനി മസ്യാനിത്യുപതാരയ. ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയിലുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളിലും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഇതാണ് പറയുന്നത് ഭഗവാൻ. എല്ലാ സൃഷ്ടികളും ഭഗവാനിലാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു പോലെ പ്രളയം ഉണ്ടാകുമ്പോൾ ഭഗവാനിലേക്ക് പോകും, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ നമ്മൾക്ക് കാറ്റ് അല്ലെങ്കിൽ വായു, എല്ലായിടത്തും വായു ഉണ്ട്. കറക്റ്റ് അല്ലേ? പറയുന്നത് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അത് ആകാശത്തിൽ നിന്നുള്ള മാതിരിയാണ് നമുക്ക് കാണുന്നത്. പക്ഷെ അത് എവിടെ നിന്ന് തുടങ്ങി എവിടെ നിന്ന് അവസാനിച്ച് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല. അതുപോലെ തന്നെ എല്ലായിടത്തും സഞ്ചരിക്കുന്നുണ്ട്. പക്ഷെ ആർക്കെങ്കിലും കാറ്റിനെ പറ്റിയിട്ട് ഉടമസ്ഥാവകാശം പറയാൻ പറ്റുമോ? കാറ്റ് എന്റേതാണ് നമ്മൾക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതുപോലെയാണ് ഭഗവാൻ. എല്ലാ സൃഷ്ടികളിലും ഭഗവാൻ ഉണ്ട്. എന്നാൽ ഭഗവാന്റെ നമ്മൾക്ക് അവകാശപ്പെടാൻ ഓരോരുത്തർക്ക് തനിയായിട്ട് അവകാശപ്പെടാൻ സാധിക്കില്ല. അപ്പൊ എല്ലാത്തിൽ നിന്നും സ്വതന്ത്രനാണ് ഭഗവാൻ എന്നുള്ളതാണ് പറയുന്നത്.
സർവബോധാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപ്പക്ഷയെ പുനഃസ്ഥാനി കൽപ്പാദോ വിസൃജാമ്യകം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരു കൽപ്പം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ഒരു ദിവസമാണ്. ഒരു കൽപ്പം എന്ന് പറഞ്ഞ എന്താണ്? ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിനെയാണ് പറയുന്നത് കേട്ടോ, കൽപ്പം എന്ന് പറയുന്നത്. അപ്പൊ അവസാനത്തിൽ അതിന്റെ എന്താ പറയാ, ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ കൽപ്പം എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഒരു ബ്രഹ്മാവിന്റെ ഒരു ദിവസമാണ് എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ ആ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തില് കഴിയുമ്പോ എന്താ ഉണ്ടാവുന്നത്? നൈമിത്തിക പ്രളയത്തിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അത് പ്രാകൃതിക പ്രളയമല്ല, ഏറ്റവും അവസാനത്തെ അല്ല. എന്താ പറയാ, അല്ല ഭഗവാന്റെ ഒരു ബ്രഹ്മാവിന്റെ ഒരു ജന്മം മുഴുവൻ കഴിയുമ്പോഴും ഒരു പ്രളയമുണ്ട്. അതാണ് പ്രാകൃതിക പ്രളയം എന്ന് പറയുന്നത്. ഇതിലെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കൽപ്പം കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളും അപ്പോൾ സ്ഥിതി ചെയ്തിരുന്നത് അതേ അവസ്ഥയിൽ എന്ത് ചെയ്യുന്നു? മഹാവിഷ്ണുവിന്റെ ഉദരത്തിലേക്ക് പോകുന്നു. അതായത് വിശ്വരൂപമായിട്ടാണ് നമ്മൾ കാണുന്നത്. വിശ്വരൂപത്തിന്റെ ഉദരത്തിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്താണ്, ബ്രഹ്മാവ് ഉണരുമ്പോ എന്താ ഉണ്ടാവുക? അവിടെ നിന്ന് എല്ലാവരും ഉറക്കം എഴുന്നേറ്റ് വരുന്ന മാതിരി, അവർക്ക് ഓർമ്മയില്ല കൂടി ഉണ്ടാവില്ലേ, തലേ ദിവസം കഴിഞ്ഞ പോലെയാണ് അവർക്ക് തോന്നുക. അവര് വീണ്ടും അതേ രൂപത്തില് ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരും എന്നാണ് പറയുന്നത്. കൽപ്പാവസാനം എന്നത് ബ്രഹ്മാവിന്റെ മൃത്യുവിനെയാണ് കുറിക്കുന്നത്. ഒരു നൂറ്റാണ്ട് നിലനിൽക്കുന്നതാണ് ബ്രഹ്മാവിന്റെ ജീവിതകാലം. ഇതിലെ ഓരോ പകലും ഭൂലോകവാസികളുടെ 430 കോടി സംവത്സരങ്ങൾ ഉൾക്കൊണ്ടതാണ്. അപ്പൊ ഞാൻ ഇതിലെ ഓരോ പകൽ എന്ന് പറയുന്നത് എന്താണ്? ഭൂലോകവാസികളുടെ 430 കോടി സംവത്സരങ്ങൾ ഉൾക്കൊണ്ടതാണെന്നാണ് പറയുന്നത്. 100 വത്സരങ്ങൾ തികഞ്ഞ ബ്രഹ്മാവ് മരണമടയുള്ളൂ. ഇതാണ് പ്രാകൃതിക പ്രളയം എന്ന് പറയുന്നത്. ബ്രഹ്മാവിന്റെ ഒരു ജന്മം മുഴുവൻ കഴിയുമ്പോൾ പറഞ്ഞില്ലേ നമ്മള്, അപ്പോ എന്താ ഉണ്ടാവുക? എല്ലാം ബ്രഹ്മലോക മുതൽ കൊണ്ട് എല്ലാ ഭൗതിക ലോകത്തിലുള്ള എല്ലാം പ്രളയത്തിന്റെ ഉള്ളിൽ പോകും. പിന്നെ അതായത് ഭഗവാനിലേക്ക് ലയിക്കും. ഭഗവാനിലേക്ക് ലയിക്കുക എന്ന് പറയുന്നത് അവർ അതേ രൂപത്തിൽ തന്നെ ഭഗവാന്റെ ഉള്ളിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. വ്യത്യാസം ഉണ്ട് കേട്ടോ. ഇത് അതായത് അഹം ബ്രഹ്മാസ്മി എന്ന് പറയുമ്പോൾ ഞാൻ ഭഗവാനിലേക്ക് ലയിച്ച് ഭഗവാനായി മാറുന്നു എന്നുള്ളതല്ല. ഇതിന്ന് മനസ്സിലാക്കാം നമ്മൾക്ക്. കാരണം ഭഗവാന്റെ ഉദരത്തിലേക്ക് പോകുന്നു, അവരെല്ലാം അതേമാതിരി തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുന്നത്? ഉറക്കം ഉണർന്നമാരി അവർ വീണ്ടും തിരിച്ചു വരുന്നല്ലേ പറയുന്നത്. അപ്പൊ അവര് ഭഗവാനോട് ലയിച്ചു പോവാണെന്നുണ്ടെങ്കിൽ അധിക ജീവികളായിട്ട് പുറത്ത് വരാൻ പറ്റുമോ? ഇല്ല അല്ലെ. അപ്പൊ നമ്മൾ ഇൻഡിപെൻഡന്റ് ആണ്. അതായത് നമ്മൾ മൈന്യൂട്ട് പാർട്ടിക്കിൾ മാറിയാണ് ഭഗവാന്റെ, അല്ലാണ്ട് ഭഗവാനായി മാറുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഇനി പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണം അവശം പ്രകൃതേർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഈ പ്രപഞ്ചത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും എന്റെ അധീനതയാണ്. അപ്പൊ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇവിടെ പ്രകൃതിയിലെ ഓരോ കാര്യങ്ങളും നടക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയില്ലാണ്ട് ഒരു എന്താ പറയുക, നമ്മളെ കൈവിരൽ പോലും നമ്മൾക്ക് അനക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് വീണ്ടും വീണ്ടും ഈ പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നു. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാന്റെ ഉച്ഛ്വാസത്തിലാണ് ഓരോ പ്രപഞ്ചങ്ങളും വരുന്നത് അല്ലെ. എത്ര കോടാനുകൂടി പ്രപഞ്ചങ്ങൾ വരുന്നു. അതിനുശേഷം എന്താണ്? അപ്പൊ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ ഇത്രയും വർഷങ്ങളാണ്, 3.011 ട്രില്യൺ ഇയേഴ്സ് ആണ് ഒരു ബ്രഹ്മാവിന്റെ ജന്മ കാലാവധി എന്ന് പറയുന്നത്. അത്രയും സമയമാണ് ഭഗവാന്റെ ഒരു ഉച്ഛ്വാസത്തിന് ആലോചിച്ച് നോക്കൂ. ചെയ്യാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. എല്ലാവരും കുറച്ച് മ്യൂട്ടിലിരിക്കൂ. യജമാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനമസ്കൃതം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയുകയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ ഇത് തന്നെയാണ് വീണ്ടും പറയുന്നത്. ഭഗവാന് നമ്മളുടെ പ്രവൃത്തികളായിട്ട് ബന്ധമില്ല. ഈ കർമ്മങ്ങൾക്കൊന്നും ഭഗവാനെ ബന്ധിക്കാൻ കഴിയും. കാരണം എന്താണ്? ഭഗവാന്റെ സൃഷ്ടിയാണ് 3 പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നത്. നമ്മളാണ് പ്രകൃതി ഗുണത്തിന്റെ അധീനത്തിലുള്ളത്. ഭഗവാൻ സൃഷ്ടിച്ചതാണ്. അപ്പൊ ഭഗവാന്റെ കൺട്രോളിലാണ്. ഭഗവാൻ പറയാണ് മായ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ മായ അവിടെ നിൽക്കും. ഈ പ്രകൃതി ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് നമ്മളോട് എന്ത് പറയുന്നത്? പൂർണ്ണമായും ഭഗവാനെ ശരണം പ്രാപിക്കൂ. അപ്പൊ ഭഗവാന് മാത്രമാണ് നമ്മളെ ഈ 3 പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുള്ളൂ. സൃഷ്ടിയിലെ ഭൗതിക ക്രിയകൾ ഉദാസീനനാണ് അദ്ദേഹം. ഉദാസീനവത എന്ന വാക്ക് ഈ ഉപേക്ഷാഭാവത്തെ കുറിക്കുന്നു. അതായത് അവർ സൃഷ്ടിക്കുന്നു, പക്ഷെ അതിൽ ഏതെങ്കിലും ബന്ധപ്പെടുന്നില്ല എന്നർത്ഥം. ഓക്കെ. നമ്മളുടെ ദുഃഖങ്ങൾ, നമ്മുടെ സുഖങ്ങൾ എന്ന് പറയുന്നത് ഭഗവാൻ അതിൽ പ്രത്യേകിച്ച് തോന്നില്ല. കാരണം സുഖവും ദുഃഖവും എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് ദുഃഖത്തിനും പ്രാധാന്യമില്ല, സുഖത്തിനും പ്രാധാന്യമില്ല. നമ്മൾക്കാണ് സുഖം ദുഃഖം എന്നുള്ള അവസ്ഥകൾ. മനസ്സിലാവുണ്ടോ പറയുന്നത്? അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് സുഖവും ദുഃഖവും എല്ലാം ഒരേമാതിരിയാണ് കാണുന്നത്.
അപ്പൊ പ്രകൃതി പ്രക്രിയകളുടെ ഓരോ സൂക്ഷ്മാംശവും അദ്ദേഹത്തിന് അധീനമാണെങ്കിലും ഉദാസീനെ പോലെയാണ് ഭഗവാന്റെ നില. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ഒക്കെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉറക്കെ കരയുമ്പോൾ ഭഗവാൻ നമ്മുടെ കൂടെ ഇരുന്ന് കരയുകയായിരിക്കും നമ്മൾ വിചാരിക്കരുത്. കാരണം ഒന്ന് ആലോചിച്ച് അതിന് എന്തുകൊണ്ടാണ് അതിന്റെ റീസൺ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളുടെ ഒരു ശ്വാസം നമ്മൾ എടുക്കണം. എത്രയാണ് നമ്മൾക്ക് പറയണമെന്ന് അറിയില്ല, എനിക്ക് അത്ര പറയാൻ അറിയില്ല, അത്രയും മൈന്യൂട്ട് ടൈമാണല്ലേ. ആ സമയത്തിനുള്ളിൽ നമ്മൾ എന്തെങ്കിലും സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് കൊടുക്കാറുണ്ടോ? ഒന്നും വേണ്ട. ഒരു ഈയാമ്പാറ്റ വന്ന് ചാവണ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും വിഷമം തോന്നാറുണ്ടോ? നമ്മൾ ഇരുന്ന് കരയാറുണ്ടോ? കാരണം നമ്മൾക്കറിയാം ഒരു ക്ഷണം മാത്രമേ ഉള്ളൂ. ആ ഈയാമ്പാറ്റ വന്നു, അത് വന്നു, ജനിച്ചിട്ട് അപ്പൊ തന്നെ വന്നു, ലൈറ്റിൽ വന്നു, അതോടെ അതിന്റെ മരണം കഴിഞ്ഞു അല്ലെ. അതിന്റെ ഇടയിൽ അതിന്റെ എല്ലാ പ്രക്രിയകളും കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം അടുത്ത ഒരു ജനറേഷൻ അവർ ഉണ്ടാക്കിയിട്ടും കൂടി ഉണ്ടാവും. ഈ നമ്മൾ കാണുന്ന എത്രയാണ് 2 മിനിറ്റോ ആ സമയത്തിനുള്ളിൽ നിന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മൾക്ക് അതിന് എത്ര ഇമ്പോർട്ടൻസ് തോന്നും? വളരെ നിസ്സാരമായിട്ടാണ് നമ്മൾ കാണുക അല്ലെ അങ്ങനത്തെ കാര്യങ്ങളെ. അപ്പൊ ഭഗവാനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളുടെ ഈ 100 കൊല്ലം എന്ന് പറയുന്നത് നമ്മളൊരു ഇൻഫിനിറ്റി, ഭഗവാനെ ഒരു ഇൻഫിനിറ്റി ആയിട്ട് എടുത്തു കഴിഞ്ഞാല് അതിന് ഒരു അംശം പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം 3.011 ട്രില്യൺ ഇയേഴ്സ് ആണ് ഭഗവാന്റെ ഒരു ശ്വാസത്തിന് എടുക്കുന്ന സമയം. അപ്പൊ നമ്മൾക്ക് എത്ര ജന്മങ്ങൾ നമുക്ക് പറയാൻ സാധിക്കുമോ ആ സമയത്തിനുള്ളില്? അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് നമ്മളുടെ ഈ തമാശകളോ നമ്മളെ ചിരികളോ ഒക്കെ എന്ന് പറയുന്നത് നൈമിഷികം എന്നും കൂടി പറയാൻ പറ്റില്ലല്ലോ. അത്രയും ഫ്രാക്ഷൻ ഓഫ് ഫ്രാക്ഷൻ ഓഫ് ഫ്രാക്ഷൻ ഓഫ് ഫ്രാക്ഷൻ നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും ഇൻഫിനിറ്റി നമ്മൾ ഫ്രാക്ഷൻ ആക്കി കഴിഞ്ഞാൽ അതിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ അത്രയും തുച്ഛമാണ് നമ്മളുടെയൊക്കെ ജന്മം ഭഗവാനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾക്കാണ് നോക്കൂ, ഒരു ഈയാമ്പാറ്റയെ സംബന്ധിച്ച് ആ ഈയാമ്പാറ്റയുടെ ജന്മം എന്ന് പറയുന്നത് എത്ര പ്രഷ്യസ് ആയിരിക്കും നോക്കൂ. അവർക്ക് അതൊരു വലിയ, ഈ 2 മിനിറ്റ് എന്ന് പറയുന്നത് വലിയ ഡ്യൂറേഷൻ ആണ് ആ ഈയാമ്പാറ്റയ്ക്ക് തോന്നുന്നുണ്ടാവുക. അതുപോലെയാണ് നമ്മളുടെ ഈ 100 വർഷം നമ്മൾക്ക് വളരെ വലുതായിട്ട്, അത്രയും പ്രഷ്യസ് ആയിട്ട് ഇതിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഓരോന്നും നമ്മൾ എത്ര വലിയ കാര്യങ്ങളാണ് നടക്കുന്നത്, ഇനി എന്താ ജീവിച്ചിട്ട് ഇരുന്ന കാര്യം എന്നുള്ള ലെവലിൽ നമ്മൾക്ക് തോന്നുന്നത്. അപ്പൊ ജീവാത്മാക്കൾ തങ്ങളുടെ മുൻ കർമ്മങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത ജീവഗണങ്ങളിൽ പിറവിയെടുക്കുന്നു. കാര്യത്തിൽ ഭഗവാൻ ഒരിക്കലും ഇടപെടാറില്ല. ഇനി എന്താണ്? മയാധ്യക്ഷേണ പ്രകൃതി സൂര്യദേശ ചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതെ. അലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാന്റെ ഇതിലാണ് എല്ലാം ഇവിടെ സൃഷ്ടിക്കുന്നത്. അപ്പൊ ഭൗതിക ലോകത്തിലെ പ്രവർത്തനങ്ങളെല്ലാം അകന്നിട്ടാണ് ഭഗവാനുള്ളത്. പക്ഷെ അതിന്റെ ഫുൾ നിയന്ത്രണം ഭഗവാന്റെ കയ്യിലാണ്. അപ്പൊ ഭഗവാന്റെ കടാക്ഷ മാത്രത്തിൽ പ്രകൃതി ഗർഭത്തിൽ സർവ്വജീവഗണങ്ങളുടെയും ബീജാവാപം ചെയ്യുന്നു. ഒരു ഗ്ലാൻസ് കൊണ്ടാണ് ഈ എല്ലാ സൃഷ്ടികളും ഉണ്ടാകുന്നത്. പക്ഷെ ആ സൃഷ്ടികൾ എങ്ങനെയാണ് ഭഗവാൻ കൊടുക്കുന്നത്? അതിന് ഏറ്റവും നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഈ ഒരു ഗ്ലാൻസ് കൊണ്ടാണ് ഇത്രയും ജീവജാലങ്ങൾ സൃഷ്ടിക്കുന്നത്. പക്ഷെ ആ ഓരോരുത്തരും അവരുടെ മുൻജന്മ കർമ്മങ്ങൾക്കനുസരിച്ച്, അവരുടെ ഇച്ഛകൾക്കനുസരിച്ചുള്ള ദേഹമാണ് വരുന്നത്. അപ്പൊ ആ ഒരു സെക്കൻഡിൽ ഈ ലോകം മുഴുവൻ സൃഷ്ടിക്കപ്പെടുമ്പോൾ ഭഗവാൻ എത്ര കാര്യങ്ങളാണ് ഉള്ളില് കാൽക്കുലേറ്റ് ചെയ്തെന്ന് ആലോചിച്ചപ്പോൾ ഓരോരുത്തർ കോടാനുകോടി ആൾക്കാരുടെ കാര്യങ്ങൾ മുഴുവൻ നമ്മളുടെ ബ്രെയിനെ നമ്മൾക്ക് അചിന്തിയാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ ആ ബ്രെയിൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭൗതിക പ്രകൃതിക്ക് ഭഗവത് ആജ്ഞാനുസാരണയില്ലാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അപ്പൊ എന്താണ്? ഭഗവാന്റെ ഇച്ഛയില്ലാണ്ട് ഒന്നും നടക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. സ്പീഡായിട്ട് എടുക്കാട്ടോ. അവ ജാനന്തിയും ആ മൂഢ മാനുഷ്യം തനുമാശ്രിതം പരം ഭാവമ ജാനന്തോ മമഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? ഈ 100 വർഷം എന്ന് പറയുന്നത് അത്രയും വലിയൊരു കാലയളവാണ്. നമ്മളാണ് ഈ ലോകത്തിന്റെ അധിപർ, നമ്മൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. അവിടെ നാസയിലൊക്കെ പോയി ഇരിക്കുന്ന ആൾക്കാർ എന്താ വിചാരിക്കുന്നത്? ഈ ലോകം മുഴുവൻ കീഴടക്കി എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ നമ്മൾക്കറിയില്ല, ഒരു നിമിഷത്തില് ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം അവസാനിപ്പിക്കാം. ഭഗവാൻ നമ്മൾക്ക് സാങ്ഷൻ തരുമ്പോൾ മാത്രമാണ് നമ്മുടെ പ്രവൃത്തി സക്സസ്ഫുൾ ആകുന്നത്. അത് സക്സസ്ഫുൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്ക് ഇല്ല എന്നർത്ഥം. അത് മേ ബി വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിന് യോഗ്യത ഇല്ല എന്നുള്ളതായിരിക്കാം. അതല്ലെങ്കിൽ അതിന്റെ സമയമായിട്ടില്ല എന്നുള്ളതായിരിക്കാം. പക്ഷെ ഇത് അറിയാത്ത ആൾക്കാർ എന്തെന്ന് വിശ്വസിക്കുന്നു? ഈ ലോകം മുഴുവൻ തന്റെ കൊടിക്കീഴിലാണ് എന്ന് വിചാരിക്കുന്നു, തന്റെ കാൽ കീഴിലാണെന്ന് വിചാരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാൻ വെറും ഒരു മനുഷ്യനാകാൻ വയ്യ. എങ്കിലും കൃഷ്ണനെ കരുത്തേറിയ ഒരു മനുഷ്യൻ എന്ന് മാത്രം കരുതുന്ന മൂഢന്മാർ പലരുമുണ്ട്. അർജുനന്റെ സഖാവായും കുരുക്ഷേത്ര യുദ്ധത്തിൽ ഏർപ്പെട്ട രാജ്യതന്ത്രജ്ഞനായും മനുഷ്യരെ പോലെ അഭിനയിക്കുന്നു. എന്നാൽ ആ ശരീരം സച്ചിദാനന്ദമയമാണ്. അപ്പൊ ഭഗവാൻ മനുഷ്യരൂപത്തിൽ വന്നാലും ഭഗവാന്റെ ശരീരം സച്ചിദാനന്ദ രൂപമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പൂതനയെ കൊല്ലാൻ സാധിച്ചത്, ചെറുവിരൽ കൊണ്ട് ഗോവർദ്ധന പർവ്വതം ഉയർത്താൻ സാധിച്ചത്. ഇതെല്ലാം ഭഗവാന്റെ ലീലകളല്ലേ. അപ്പൊ ഭഗവാനെ മനുഷ്യനാണെന്ന് വിചാരിക്കുന്ന ആൾക്കാർ മൂഢന്മാരാണ്.
എന്നുള്ളതാണ് പറയുന്നത്. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രത്യക്ഷീഭാവമാണ് ഭൗതിക ലോകത്തിലേക്കുള്ള അവതാരം. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതുണ്ടെങ്കിൽ ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ് ഈ ലോകത്തിലുള്ള എല്ലാം, മായ എല്ലാം എന്ന് പറയുന്നത്. പക്ഷേ ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. ആ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ശാശ്വതമാണ്. അതിന് ഒരു എന്താ പറയുക, നാശല്യ. അതുകൊണ്ടാണ് അതീന്ദ്രിയനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അത് ശരിക്കും അന്തരംഗ ശക്തിയുടെ പ്രതീകമായിട്ട് നമ്മൾ എപ്പോഴും പറയുക രാധാറാണിയാണ് കേട്ടോ. അതിന്റെ പ്ലഷർ പൊട്ടൻസി, നമ്മുടെ ആനന്ദം, നമ്മുടെ ശാശ്വതമായിട്ടുള്ള ആനന്ദം പറയുന്നത് എപ്പോഴും രാധാറാണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്. ഭൗതിക ശക്തിയുടെ സ്വാധീനതാ വലയത്തിൽ നിന്ന് രക്ഷപ്പെടാനാവുമെങ്കിൽ പ്രപഞ്ചത്തിലെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാന്റെ ശരീരം എങ്ങനെ നമ്മുടേതുപോലെ ഭൗതികമായ ഒന്നാവും? നിരാകാരവാദികൾക്കും സാകാരവാദികൾക്കും ഇടയിൽ ഒരു വിവാദ വിഷയമാണ് ഭഗവാന്റെ മനുഷ്യരൂപത്തിലുള്ള ഈ അവതാരം. അപ്പൊ എന്താണ് മനുഷ്യന് ശരീരം? അപ്പൊ എന്താണ് അവര് പറയുന്നത്? നിരാകാരം എന്നുള്ളത് ഭഗവാൻ ഏത് രൂപം വേണമെങ്കിൽ എടുക്കാം, പക്ഷെ യഥാർത്ഥത്തിലുള്ള ഭഗവാന് രൂപമില്ല എന്നുള്ളതാണ്. പക്ഷെ അത് നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല അല്ലെ? എന്താണ് ഭഗവാൻ എന്തുകൊണ്ട് നമ്മൾ ഇത്രയും രൂപങ്ങൾ ഉണ്ടാക്കുന്ന ഭഗവാൻ എന്തുകൊണ്ട് രൂപമില്ല എന്ന് നമ്മൾ പറയുന്നു എന്നുള്ളതാണ് ഇത്. അതുകൊണ്ടാണ് ഭഗവത്ഗീത ക്ലിയർ ആയിട്ട് പറയുന്നത് എന്തെന്ന്, ഭഗവാന് രൂപമുണ്ട്, വ്യക്തിഗത രൂപത്തിനെ ആരാധിക്കാനാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ക്ഷേത്രത്തിലുള്ള ശ്രീ ഭഗവാന്റെ അർച്ചനാമൂർത്തിയെ മാത്രം ആരാധിക്കുകയും മറ്റു ജീവജാലങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്ന കനിഷ്ഠ ഭക്തന്റെ വിഗ്രഹാരാധന വ്യർത്ഥമാണ്. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാൻ അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുന്നത്? ശരിക്കുള്ള ഭഗവാന് വ്യക്തിഗത രൂപമില്ല. പക്ഷെ എന്താ, നമ്മൾ എങ്ങനെയാണ് അമ്പലത്തിൽ പോയിട്ട് ആരാധിക്കുന്നത്? എല്ലാം ഒരു രൂപത്തിലാണ് അല്ലേ? എല്ലാം വിഷ്ണുവിന് ഒരു രൂപമുണ്ട്, കൃഷ്ണന് ഒരു രൂപമുണ്ട്, ഗണപതിക്ക് ഒരു രൂപമുണ്ട്. ഓരോ രൂപം വെച്ചിട്ടാണ്. ആ രൂപമില്ലാത്ത ആൾക്കാർക്ക് നമ്മൾ എങ്ങനെയാണ് രൂപം ഉണ്ടാക്കിയത്? അത് നമുക്ക് ശരിയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കൂ? മോഹ കർമാണോ മോഹ ജ്ഞാന വിജേതസക രാക്ഷസീമാസുരീം ചെയ്വ പ്രകൃതി മോഹിനീം ശ്രിത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോവും. അപ്പൊ എന്താ പറയുന്നത്? നമ്മള് എന്താണ്, ഭഗവാൻ ഒരു സാധാരണ ആള് മാത്രമാണ്, ഏതോ എക്സ്ട്രാ ഓർഡിനറി ശക്തിയുള്ള ഒരാൾ മാത്രമാണ് എന്ന് കരുതുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റില്ല. അപ്പൊ പിന്നെ അവര് നമ്മളുടെ ഈ ഭൗതിക രീതിയിലുള്ള നമ്മളുടെ പഠിപ്പുകളും എല്ലാം ഈ ശരീരം പോകുന്നതോട് കൂടിയിട്ട് എന്ത് തീരും. പിന്നെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് വേറൊരു ശരീരം എടുക്കണം. വീണ്ടും നമ്മൾ ആദ്യം 0 തൊട്ട് നമ്മൾ വീണ്ടും തുടങ്ങണം നമ്മുടെ ലൈഫ്. കൃഷ്ണാബോധം നേടി ഭക്തിഭരിതമായ സേവനങ്ങളിൽ ഏർപ്പെട്ടവരെന്ന് ഭാവിക്കുന്ന പലർക്കും കൃഷ്ണനെ പരമസത്യം എന്ന ഉള്ളുകൊണ്ട് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫലം ഉദ്ദേശിച്ച കർമ്മങ്ങൾ ചെയ്യുകയും ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ആശിക്കുകയും ചെയ്യുന്നവർക്കും പരമദിവ്യോത്ത പുരുഷനായ കൃഷ്ണനെ അവഗണിക്കുകയാൽ തോൽവിക്കേ വഴിയുള്ളൂ. അപ്പൊ എന്താണ് ശാശ്വതമായിട്ടുള്ള ഇതെല്ലാം അശാശ്വതമാണ്, എല്ലാം നശിക്കുന്നതാണ് അല്ലെ? അടുത്ത നിമിഷം വേണമെങ്കിൽ നശിച്ചു പോകാം. എത്ര പേരാണ് സൈലന്റ് അറ്റാക്ക് കേട്ട് പെട്ടെന്ന് മരിച്ചു പോകുന്നത്? അപ്പൊ എത്രയോ ആഗ്രഹങ്ങൾ അവർക്ക് ഉണ്ടായിരുന്നുണ്ടാവും. പക്ഷെ ഒരു നിമിഷത്തിലാണ് എല്ലാം ഇല്ലാതാവുന്നത് അല്ലെ? ഭൗതിക ദേഹത്തിൽ നിന്ന് മുക്തനായാൽ പിന്നെ താനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല എന്നും കൃഷ്ണനുമായി ഈ വിധത്തിൽ ഐക്യം പ്രാപിക്കാമെന്നും തെറ്റിദ്ധരിച്ച് ചെയ്യുന്ന ശ്രമം വ്യാമോഹത്തിൽ തന്നെ അവസാനിക്കാൻ ഇടയുള്ളൂ. അപ്പൊ നമ്മൾക്ക് പറഞ്ഞു തന്നു, പ്രാകൃതിക പ്രളയത്തില് നമ്മൾ പറഞ്ഞു തന്നൂല്ലേ എന്നത് ഭഗവാന്റെ ഉള്ളിലേക്ക് നമ്മൾ പോകുന്നു, അതേമാതിരി തിരിച്ചു വരുന്നു എന്നുള്ളത്. അപ്പൊ ഒരിക്കലും ഇവരെന്താ വിചാരിക്കുന്നത്? മരിച്ചു കഴിഞ്ഞാല് നമ്മള് മുക്തനായി ഭഗവാന്റെ ഉള്ളിലേക്ക് ലയിച്ചു എന്നാണ് ഇവർ വിചാരിക്കുന്നത്. അഹം ബ്രഹ്മാസ്മി, ഞാനും ബ്രഹ്മവും ഭഗവാനും ഒന്ന് തന്നെ എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ അത് ശരിയല്ല. കൃഷ്ണനുമായി ഈ വിധത്തിൽ അപ്പൊ അങ്ങനെ ഭഗവാന്റെ അടുത്ത് പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മുടെ കർമ്മങ്ങൾക്ക് വല്ല വിലയുണ്ടോ എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എന്ത് കർമ്മങ്ങൾ, എന്ത് തെറ്റ് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിൽ ചെയ്തുകൂടെ? എന്തായാലും മരിച്ചു കഴിഞ്ഞാൽ ഭഗവാനിൽ ലയിക്കും എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് തെറ്റ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാലോ? തെറ്റുകളും ശരികളും ഒന്നും ഇല്ലല്ലോ. ആലോചിച്ച് നോക്കൂ. കൃഷ്ണന്റെ ശരീരം ഭൗതികമാണെന്ന് കരുതുന്നവരെ ബഹിഷ്കരിക്കണം. അവരുടെ മുഖത്ത് നോക്കാനിടയായാൽ ഉടനെ തന്നെ ദോഷവിമുക്തി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പ്രഭുപാദ ഭയങ്കര ഇതായിട്ടാണ് പറയുന്നത്. അങ്ങനെ വിചാരിക്കും, കൃഷ്ണന്റെ ശരീരം നമ്മളുടെ മാതിരി ഭൗതികമാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരെ ഒരു സമ്പർക്കവും നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ല. അവരുമായിട്ട് ബന്ധം വന്നു കഴിഞ്ഞാൽ ഉടനെ കങ്ങി പോയി പിടിച്ച് നമ്മൾ അതിൽ നിന്ന് മാറണം എന്നാണ് പറയുന്നത്. കാരണം നമ്മളും അതിന് അടിമപ്പെട്ട് പോകാനായിട്ട് സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതി മാശ്രിതാഹ ഭജന്ത്യ അനന്യ മനസ്സോ ജ്ഞാത്വാഭൂതാദിമൗവ്യം. അലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമോക്ഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും എന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? ഒരു മിനിറ്റ് കേട്ടോ. വ്യാമോഹം ബാധിക്കാതെ ഇത് ഇങ്ങനെ ഭഗവാനെ പൂർണ്ണമായിട്ടും ഭഗവാനാണെന്ന് അറിഞ്ഞ് ഉള്ള ആൾക്കാര് സുരക്ഷിതരാണ്. കാരണം എന്താണ്? അവർക്ക് അറിയാമെന്ന് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ഭഗവാനാണ്. നമ്മൾ ഓരോരുത്തരും യും പ്രപിതാമഹനാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഭക്തിപൂർവ്വം ഭഗവാനെ എന്റെ സേവനത്തിൽ മുഴുകണം വിചാരിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും അവര് ഭഗവാന്റെ കയ്യിൽ പ്രൊട്ടക്ഷനിലാണ് അവരുള്ളത്.
ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്വയം സമർപ്പിക്കുന്ന ഒരാൾ തൽക്ഷണം തന്നെ ഭൗതിക പ്രകൃതിയുടെ അധികാര പരിധിക്ക് അധീനനാവും. അതാണ് പറയുന്നത്. ഭഗവാനെ നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മുടെ ഭക്തിത്വ സേവനം കൊണ്ട് നമ്മൾക്ക് ഭഗവാൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും ഭഗവാന്. പിന്നെ നമ്മൾക്ക് മായ നമ്മുടെ അടുത്ത് വരാൻ പറ്റില്ല. കാരണം ഭഗവാന്റെ പ്രൊട്ടക്ഷനിലാണ് നമ്മളുള്ളത്. ഭഗവാന്റെ ആ പരിധിക്കുള്ളിൽ ഒരിക്കലും മായയ്ക്ക് വരാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ മായയുടെ അധീനത്തിലാണ് ഉള്ളത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾക്ക് ഭഗവാനെ അറിയാത്തത്. ഭഗവാന്റെ എന്താ പറയാ, നമ്മളൊരു ബൗണ്ടറി എന്ന് പറയില്ലേ, ആ ബൗണ്ടറിക്ക് ഉള്ളിൽ നമ്മൾ എങ്ങനെയെങ്കിലും എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ മായയ്ക്ക് അവിടെ വരാൻ പറ്റില്ല. ഭൗതിക പ്രകൃതിയുടെ അധീനതയിൽ നിന്ന് മുക്തി നേടിയ ഉടനെ തടസ്ഥ ശക്തി എന്ന നിലയിൽ ജീവാത്മാവ് ആധ്യാത്മിക പ്രകൃതിയുടെ സംരക്ഷണത്തിൽ എത്തിച്ചേരുന്നു. നമ്മളിപ്പോ ഒരു ഉറുമ്പൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? ഒരു ലക്ഷ്മണരേഖ, അതൊരു വര വരച്ചു വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലേക്ക് ആ ഉറുമ്പ് വരില്ല അല്ലെ? അതുപോലെ തന്നെയാണ് ഇത്. ആ ഭഗവാന്റെ പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ എത്താൻ പറ്റണം. അതാണ്. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഇത് തന്നെയാണ് നമ്മുടെ ലൈഫ്, നമ്മളാണ് എല്ലാത്തിന്റെയും അധികാരി, നമ്മൾ ചെയ്യുന്നതാണ് ശരി നമ്മൾ വിചാരിക്കുന്നു. ഒരു മഹാത്മാവിന് കൃഷ്ണനിൽ ഒഴികെ മറ്റേത് വിഷയത്തിലും താല്പര്യം ഉണ്ടാവില്ല. കൃഷ്ണനാണ് ആദിപുരുഷനെന്നും സർവ്വകാരണങ്ങൾക്കും കാരണമെന്നും അദ്ദേഹത്തിന് അറിയാം. അപ്പൊ എന്താണ് ഒരു മഹാത്മാവ്? ആരാണ് മഹാത്മാവ്? ആ മഹാത്മാവിന് കൃഷ്ണനിൽ ഒഴികെ മറ്റേത് വിഷയത്തിലും താല്പര്യം ഉണ്ടാവില്ല. ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്നത് മഹാത്മാവ്. ഭക്തൻ നിരാകാരവാദികൾ. സതതം കീർത്തയന്തോമാ യദന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പൊ ആ മഹാത്മാക്കൾ എന്താ ചെയ്യുക? സതതം, എല്ലായ്പ്പോഴും കീർത്തയന്തോമ, ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കുന്നു. അതുപോലെ ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള രീതിയിൽ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെന്താ? നമസ്യന്ത്യശ്ച, നമസ്കരിക്കുന്നു ഭഗവാന്റെ മുമ്പില്. അതായത് നമസ്കരിക്കുക എന്ന് പറഞ്ഞാല് നമ്മള് ദണ്ഡ നമസ്കാരം ചെയ്യുന്നു അല്ലെങ്കിൽ പഞ്ചാംഗ നമസ്കാരം ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മൾ അത്രയും എളിമയുള്ളവരാവണമെന്നു എന്നുള്ളതാണ് അർത്ഥം. ഞാൻ ഭഗവാന്റെ സേവനക്കാരനാണ്. ഒരു സർവന്റ് ആയിട്ടുള്ള ഒരാൾ എപ്പോഴും തലകുനിച്ച് ഒരു ബഹുമാനം കാണിക്കും അല്ലെ? അയാളുടെ ബോസ് വന്നു കഴിഞ്ഞാൽ, അയാളുടെ യജമാനം വന്നു കഴിഞ്ഞാൽ ആ ഒരു ലെവലിൽ നമ്മൾ ഭഗവാനെ കാണുന്നു. ഒരു ശുദ്ധമായിട്ടുള്ള ഈ മഹാത്മാക്കള്. ഭക്ത നിരാകാരവാദിയല്ല. സ്തുതിക്കുക എന്നാൽ പരമപുരുഷനെ കീർത്തിക്കുക, അവിടുത്തെ പുണ്യനാമങ്ങൾ സങ്കീർത്തനം ചെയ്യുക, സനാതന രൂപത്തെ വർണ്ണിക്കുക, ദിവ്യഗുണങ്ങളെയും സാധാരണ ലീലകളെയും പ്രകീർത്തിക്കുക എന്നിവയൊക്കെയാണ്. ഭഗവാന്റെ നിരാകാര ഭാവമാണ് ബ്രഹ്മജ്യോതിസ്. അപ്പൊ ഭഗവാന്റെ എന്താണ് എന്താ പറയാ, നിരാകാരം എന്ന് പറഞ്ഞ എന്താണ്? ആകൃതി ഇല്ലാതെ, അതായത് രൂപമില്ലാത്ത ഭാവത്തിനെയാണ് ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മജ്യോതിസ് കണ്ട് മറ്റുള്ള ആൾക്കാർ എന്ത് വിചാരിക്കുന്നു? ആ പ്രകാശമാണ് ഭഗവാൻ, അതിന് മേലെ ഒന്നുമില്ല. ഭഗവാൻ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു അവതാരം എടുക്കേണ്ട സമയത്ത് ഒരു രൂപം എടുത്തിട്ട് വരികയാണ് എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് പക്ഷെ അങ്ങനത്തെ ആൾക്കാരെ മഹാത്മാക്കൾ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിൽ അവർക്ക് അറിയില്ല എന്നുള്ളതാണല്ലോ അർത്ഥം. ഭക്തിയുടെ സേവനം ആയാസരഹിതമാണ്. കർക്കശമായ തപശ്ചര്യയോ വ്രതമോ ഇതിനാവശ്യമില്ല. നിപുണനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ സഹായമുണ്ടെങ്കിൽ ആർക്കും ഗൃഹസ്ഥനായാലും സന്യാസിയായാലും ബ്രഹ്മചാരിയായാലും ശരി, ഈ ലോകത്തിൽ എവിടെ ഏതവസ്ഥയിൽ ഇരുന്നാലും ഭഗവത് ഭക്തിയോടെ ഈ സേവനകർമ്മം നിർവഹിക്കാം. അതാണ് പറഞ്ഞത്. അപ്പൊ എന്ത് വേണം? ഒരു ഗുരുവിന്റെ സഹായം ഉണ്ടെങ്കിൽ അത് ഏത് അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഗൃഹസ്ഥനായിക്കോട്ടെ, സന്യാസി ആയിക്കോട്ടെ, ബ്രഹ്മചാരി ആയിക്കോട്ടെ, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ജ്ഞാന യജ്ഞേന ചാപ്യേന യജന്തോ മാം ഉപാസതേ ഏകത്വേന പൃഥക്ത്വേന ബഹുതാ വിശദോമുഖം. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായും ബഹുരൂപനായും വിശദോന്മുഖനായും ആരാധിക്കുന്നു. മറ്റുള്ള ആൾക്കാർ, ഇനി ഒരു ആൾക്കാർ ഇങ്ങനെയാണ്, എന്താണ്, കഴിവുള്ള ഇതായിട്ടാണ് കണ്ടത് അല്ലെ? മറ്റവരെന്താണ്? ഭഗവാനെ പൂർണ്ണ രൂപത്തിൽ അറിഞ്ഞ് ആരാധിച്ചു. ഇനി കുറച്ച് ആൾക്കാർ എങ്ങനെയാണ്? ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന, അതായത് ഭഗവാനെ കുറിച്ച് അറിവ് സമ്പാദിക്കുന്നു. ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നതെന്നൊക്കെ അവർക്ക് അറിയും. അപ്പൊ അവരെന്താണ്? അപ്പൊ ഭഗവാൻ ഏറ്റവും അദ്വിതീയനാണ്. അതുപോലെ ബഹുരൂപൻ, പല രൂപങ്ങളിലാണ് ഭഗവാൻ. ഒരു പ്രത്യേക ഒരു രൂപം, അതായത് ഇപ്പൊ നമ്മള് ഓടക്കുള്ളിൽ ഓടുന്ന ഭഗവാനാണ് യഥാർത്ഥത്തിൽ ഭഗവാൻ എന്ന് പറയുന്നുണ്ട് അല്ലെ? പക്ഷെ അങ്ങനെ ഭഗവാനെ അവർ കാണുന്നില്ല. അപ്പൊ അവര് പറഞ്ഞു ഭഗവാന് പല രൂപങ്ങളിലാണ് അവർ കാണുന്നത്. വിശ്വതോന്മുഖൻ, അതുപോലെ വിശ്വരൂപത്തിനാണ് അവർ ആരാധിക്കുന്നത്. ആ വിശ്വരൂപത്തിലാണെങ്കിൽ ഭഗവാന്റെ എല്ലാ രൂപങ്ങളും, അത് ഈ ദേവതമാരും ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എല്ലാം ചേർന്ന രൂപമാണ് വിശ്വരൂപം. ഈ മനുഷ്യ സൃഷ്ടികളും എല്ലാം ചേർന്ന രൂപമാണ് വിശ്വരൂപം എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് കൂടുതൽ ആകർഷണം എന്തിനോടാണ് വരുന്നത്? വിശ്വരൂപത്തിനോടാണ്. പല വിധത്തിലും കൃഷ്ണനെ ആരാധിക്കുന്ന മറ്റു ചിലരുണ്ട്. അവരിൽ ചിലരാണ് ആർത്തൻ, ദരിദ്രൻ, ജ്ഞാനി, ജിജ്ഞാസു. നമ്മൾ പറഞ്ഞു അല്ലെ? ആർക്കൊക്കെയാണ്? നമാം ദുഷ്കൃതിനോ മൂഢ പ്രവർത്തിയന്തേ നരാധമ എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകം നമ്മൾ പഠിച്ചു അല്ലെ? അർത്ഥാർത്ഥി എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്നിട്ട് പറഞ്ഞില്ലേ? ആർത്തൻ എന്ന് പറഞ്ഞത് ദ്രൗപദി, അതുപോലെ തന്നെ ആരാണ്? ദരിദ്രനായിട്ടുള്ള ആൾക്കാർ ധ്രുവനെയും സുദാമ, കുചേലനെ പറഞ്ഞു. ജ്ഞാനി എന്ന് പറയുന്നത് ആരാണ്? സുഖദേവ ഗോസ്വാമി ജ്ഞാനിയാണ്. ഇനി ജിജ്ഞാസു എന്ന് പറയുന്നതൊക്കെ ആരാണ്?
പ്രഹ്ലാദനെ ജിജ്ഞാസുവിനാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവർ. അപ്പൊ അതില് ചില ആൾക്കാർക്ക് എന്താണെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഭഗവാനും താനും ഭിന്നരല്ല, അതാണ് പറയുന്നത്. ഞാനും ഭഗവാനും ഒന്നാണെന്ന് വിചാരിക്കുന്ന ആൾക്കാര്. അതുപോലെ ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനെ ആരാധിക്കുന്നവർ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രൂപം മാത്രം, ഭഗവാന്റെ ഏതെങ്കിലും ഒരു രൂപം നമ്മൾ മനസ്സിൽ ഉണ്ടാക്കിയിട്ട് അത് സ്വയം രൂപമാണ്, ഭഗവാന്റെ യഥാർത്ഥ രൂപമല്ല. നമ്മളുടെ ഉള്ളിൽ ഭഗവാനെ കുറിച്ച് എന്ത് രൂപം തോന്നുന്നു ആ രൂപത്തിനെ ആരാധിക്കുന്നു എന്നുള്ള മാതിരി ഭഗവാന് വിശ്വരൂപത്തെ ആരാധിക്കുന്നവർ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, എല്ലാ ദേവതമാരും ചേർന്ന് ആ വിശ്വരൂപത്തെ ആരാധിക്കുന്നവർ. അങ്ങനെ 3 തരത്തിലുള്ള ആൾക്കാരുണ്ട്. അത് ഇതെന്ന് പറഞ്ഞ ശുദ്ധഭക്തന്മാരല്ല കേട്ടോ, ഇത് 3ഉം ശുദ്ധഭക്തന്മാരുടെ കാറ്റഗറിയിൽ വരുന്നതല്ല എന്ന് മനസ്സിലാക്കണം. അഹം ക്രദൂരഹം യജ്ഞ സ്വദാഹമഹം ഔഷധം മന്ത്രോഹം അഹമേവാജ്യം അഹമഗ്നീരഹം ഹൂതം. ക്രിയയും യജ്ഞവും ഞാനാകുന്നു, പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ, അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഭഗവാൻ എന്താ പറയുന്നത്, എല്ലാം ഞാൻ തന്നെയാണ്. നിങ്ങളൊരു യജ്ഞം ചെയ്യുമ്പോൾ ആ യജ്ഞ വസ്തുക്കൾ എവിടുന്ന വരുന്നത്, ആ തരുന്നത് ആരാണ്? ഞാൻ തന്നെയാണ് തരുന്നത്. അപ്പൊ അത് ഞാനാണ്. അതുപോലെ യജ്ഞം എന്ന് പറയുന്നതും ഞാൻ തന്നെയാണ്. നിങ്ങൾ നാമസങ്കീർത്തന യജ്ഞം ചെയ്യുന്നു, ഹരകൃഷ്ണ മന്ത്രം ജപിക്കുന്നത്, അത് ഞാൻ തന്നെയാണ്. അതുപോലെ പിതൃക്കൾക്ക് നമ്മൾ മരിച്ചു കഴിഞ്ഞാല് അവർക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്യും അല്ലെ, അതിന് നമ്മൾ എന്താ പറയാ, ചോറുള്ളില് നമ്മൾ എള്ളൊക്കെ ഇട്ടിട്ട് വെക്കില്ലേ, പിണ്ടം വെക്കാന്നൊക്കെ പറയില്ലേ, അതെല്ലാം എന്താണ്? ഭഗവാൻ തന്നെയാണ്. ഔഷധവും അഭൗതിക മന്ത്രങ്ങൾ. അപ്പൊ എന്ത് നമ്മളുടെ വായിൽ നിന്ന് വന്നു? അഭൗതിക മന്ത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികമല്ലാത്തത്, അതായത് ഓംകാരം, ഓം നമോ ഭഗവതി വാസുദേവായ, ഹരകൃഷ്ണ മന്ത്രം, ഇതെല്ലാം വന്നിട്ട് എന്താണ്? ഭഗവാൻ തന്നെയാണ്. അഗ്നിയും അതിൽ ഹോമിച്ചവും നെയ്യും ഞാൻ തന്നെ. അപ്പൊ ഒരു യജ്ഞം ചെയ്യുമ്പോൾ അതിൽ ഹോമിക്കുന്ന നെയ്യും ഞാൻ തന്നെയാണ്. അപ്പൊ എന്നിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്നുമില്ല, എല്ലാം ഞാൻ തന്നെയാണ് എന്ന് പറയുകയാണ് ഇവിടെ ഭഗവാൻ. വേദങ്ങൾ കർമ്മകാണ്ഡങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ യജ്ഞങ്ങളും കൃഷ്ണനാകുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർ വേദോക്ത യജ്ഞങ്ങളെല്ലാം തന്നെ അനുഷ്ഠിച്ചവരാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ എന്ത് ഇത് ഒരു എന്താണ് ഗണപതി ഹോമം ചെയ്യട്ടെ, അല്ലെങ്കിൽ ദേവിക്കായുള്ള ഒരു ഭഗവത് സേവ ചെയ്യട്ടെ, അതെല്ലാം എവിടേക്ക് ആർക്കാണ് പോകുന്നത്? ഭഗവാനാണ് പോകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ആർക്ക് വേണ്ടി, ഏത് ദേവതകൾക്ക് വേണ്ടി യജ്ഞം ചെയ്താലും അത് ഭഗവാനുള്ളതാണ്. പിതാമഹസ്യ ജഗതോ മാതാദാതാ പിതാമഹ വേദ്യം പവിത്രം ഓങ്കാരം ഋക്സാമ യജുരേവജ. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ, അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. അപ്പൊ ഇനി എന്താ പറയുന്നത്? ഈ ലോകത്തിലെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാം ഞാൻ തന്നെയാണ്. അതുപോലെ എല്ലാ ശുദ്ധമായിട്ടുള്ളതും ഞാൻ തന്നെയാണ്. പ്രണവം എന്ന് പറയുന്നത് ഓങ്കാര മന്ത്രം, ആ ഓങ്കാര മന്ത്രം ഞാനാണ്. അതുപോലെ വേദങ്ങളാണ് ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് തരുന്നത് അല്ലെ, ഏറ്റവും ആദ്യത്തെ. അപ്പൊ അത് എന്ന് പറയുന്നത് ഋക്ക് സാമ യജുർ അഥർവ വേദങ്ങളാണ്. ഈ വേദങ്ങളെല്ലാം ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഓരോന്നും ഞാൻ തന്നെയാണ് എന്ന് പറയുകയാണ് അർജുനന്റെ അടുത്ത്. സകല ചരാചരങ്ങളും അടങ്ങിയ പ്രത്യക്ഷ പ്രപഞ്ചം മുഴുവൻ കൃഷ്ണന്റെ ശക്തിയുടെ വിവിധ പ്രവർത്തനങ്ങൾ. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ ലോകത്തിലുള്ള എന്ത് ശക്തി കാണുമ്പോഴും നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കണം. അയ്യോ, ഇത് ഭഗവാന്റെ സൃഷ്ടിയാണല്ലോ, ഇത് ഭഗവാന്റെ സൃഷ്ടിയാണല്ലോ എന്നുള്ള മാതിരി. അച്ഛൻ അമ്മ എന്നീ നിലകളിൽ പ്രത്യക്ഷപ്പെടുന്ന ജീവാത്മാക്കളെല്ലാം കൃഷ്ണനല്ലാതെ മറ്റാരുമല്ല. എല്ലാവരിലും പരമാത്മാവായിട്ട് ആരാണുള്ളത്? ഭഗവാനാണുള്ളത് അല്ലെ, ഭഗവാനാണ് സൃഷ്ടിച്ചത് അല്ലെ. വേദങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനം കൃഷ്ണാബോധത്തിലേക്കുള്ള ആദ്യത്തെ കാൽവയ്പ് മാത്രമേ ആകുന്നുള്ളൂ. അപ്പൊ ഇനി വേദങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ കർമ്മകാണ്ഡങ്ങളാണ് ആദ്യം. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇന്ന ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ള മാതിരിയൊക്കെ നമ്മൾക്ക് ഉണ്ടാവും. അതാണ് കർമ്മകാണ്ഡം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം, അതിന്റെ അവസാനത്തെ ഭാഗങ്ങളാണ് ഉപനിഷത്തുകൾ. ശരിക്കും ഉപനിഷത്തുകളാണ് ഭഗവാനെ കുറിച്ച് കണക്ട് ചെയ്യുന്ന വിവരങ്ങൾ നമ്മൾക്ക് തരുന്നത്. അപ്പൊ ഈ വേദങ്ങൾ പഠിക്കുക എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയുന്ന ആദ്യത്തെ കാൽവയ്പ്പാണ്. പക്ഷെ എന്ത് ചെയ്താലാണ് ഭഗവാനിൽ എത്താൻ സാധിക്കുക? ഭക്തിയുത സേവനങ്ങൾ. വേദങ്ങൾ പഠിച്ചത് കൊണ്ട് മാത്രം ഭഗവാനിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കില്ല. കതിർ ഭർത്ത പ്രഭു സാക്ഷി നിവാസാചരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിദാനം ബീജമവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ ഇതിലെന്താണ്? ശാശ്വതമായി എല്ലാത്തിനെയും സൃഷ്ടി, ആ വിത്ത് ഭഗവാനിൽ നിന്നാണ് എല്ലാവരും വരുന്നത് അല്ലെ. അപ്പൊ അതിന്റെ ബീജം എന്ന് പറയുന്നത് ഭഗവാനാണ്. തപാമ്യഹമഹം വർഷം നികൃഷ്ണ മിസൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹം അർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഇതെല്ലാം അമൃതം, അതായത് മരണമില്ലാത്ത അവസ്ഥ തരുന്നതും മരണം അവസ്ഥ തരുന്നതും എല്ലാം ഭഗവാനാണ്. ആത്മാവും ഭഗവാന്റെയാണ്, ജഡവസ്തുവും ഭഗവാന്റെയാണ്, എല്ലാം ഞാൻ സൃഷ്ടിച്ചതാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ ഒരു ഇത് നമ്മൾ വിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേവന്മാരെ പ്രാപ്യസ്ഥാനങ്ങളാക്കുന്നവരും ഒട്ടേറെയുണ്ട്. അതായത് ദേവന്മാർക്ക് അനുയോജ്യമായ പൂജാവിധികൾ സന്നിഷ്കർഷം അനുഷ്ഠിച്ച് ആ ഭക്തന്മാർ ചന്ദ്രലോകം, സൂര്യലോകം, ഇന്ദ്രലോകം, മകർലോകം മുതലായ വെവ്വേറെ ലോകങ്ങളിൽ എത്തിച്ചേരുന്നു. അതാണ് ആ യജ്ഞങ്ങൾ ചെയ്യണത് ആണ് പറയുന്നത് കേട്ടോ. ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് എലിവേറ്റർ ഉപയോഗിച്ച് ഞൊടിയിടയിൽ എത്താമെന്നിരിക്കെ എന്തിനാ കോണിപ്പടികൾ ഓരോന്നായി ചവിട്ടിക്കയറണം? സൃഷ്ടിയുടെ ആദ്യമോത്പത്തി സ്ഥാനവും പ്രളയത്തിന് ശേഷമുള്ള ആത്യന്തിക വിശ്രമവും കൃഷ്ണനിൽ തന്നെ. അതാണ് ഒരു എലിവേറ്റർ ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ തന്നെ പോവുള്ളൂ അല്ലെ. ലിഫ്റ്റ് ഉപയോഗിച്ച് നമുക്ക് വേഗം പോകാം. പക്ഷെ കോണിപ്പടി കയറിയാലും നമ്മൾ അവിടെ തന്നെയാണ് എത്താൻ പോകുന്നത്. ഈ കോണിപ്പടി കയറുന്നതാണ് നമ്മുടെ ഓരോ ഭഗവാന്മാർ ദേവന്മാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന യജ്ഞങ്ങളും അതിനനുസരിച്ചുള്ള ഇത് ചന്ദ്രലോകം, സൂര്യലോകം, ഇന്ദ്രലോകം പടിപടിയായിട്ട് കയറിയിട്ട് ഏറ്റവും അവസാനം ഭഗവാന്റെ സ്ഥാനത്തേക്ക് എത്തുക. ഇത് ഭക്തിയുത സേവനങ്ങൾ കൊണ്ടോ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഭഗവാനിലേക്ക് എത്താം എന്നുള്ളതാണ് പറയുന്നത്. ആത്മാവും പദാർത്ഥവും കൃഷ്ണനാകയാൽ സർവം പ്രതീക്ഷ ഭൗതിക പ്രപഞ്ചങ്ങളും അടങ്ങിയ ഭീമാകരമായ വിശ്വരൂപവും കൃഷ്ണനാണ്. ദിവ്യനായ ശ്യാമസുന്ദരനായി ഓടക്കുഴൽ ഊതിക്കൊണ്ട് വൃന്ദാവനത്തിൽ അദ്ദേഹം നടത്തിയ ലീലകളെല്ലാം ഭഗവാന്റേത് തന്നെ. അപ്പൊ എല്ലാം എന്താണ്, നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത് നമ്മുടെ പദാർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ് കേട്ടോ. അത് എല്ലാം എന്താണ്, ആ വിശ്വരൂപം എന്ന് പറയുന്നതും ഭഗവാൻ തന്നെയാണ്. ദിവ്യനായ ശ്യാമസുന്ദരനായ ഓടക്കുഴൽ ഊതിക്കൊണ്ട് വൃന്ദാവനത്തിൽ അദ്ദേഹം നടത്തിയ ലീലകൾ എല്ലാം, അതായത് എല്ലാ ലീലകളും ഭഗവാന്റേതാണ്, വിശ്വരൂപവും ഭഗവാന്റേതാണ്. ഭഗവാനിൽ നിന്ന് തനിച്ചായിട്ട് വേറെ ഒന്നുമില്ല, ഒന്നിനും നിലനിൽപ്പില്ല. ത്രൈവിദ്യാമാം സോമപ ഭൂതപാപ യജ്ഞൈരിഷ്ടാ സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അസ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ. സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ച് വേദപഠനങ്ങൾ നടത്തുന്നവനും സോമപാനം ചെയ്യുന്നവനും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് തന്നെയാകുന്നു. നമ്മൾ സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ച് നമ്മൾ വേദപഠനങ്ങൾ നടത്തുന്നു, വേറെ ദേവതമാരെ ഇന്ദ്രനെ ആരാധിച്ച് ഇന്ദ്രലോകത്തിലെത്തുന്നു, സൂര്യനെ ആരാധിച്ച് സൂര്യലോകത്തിലെത്തുന്നു. അങ്ങനത്തെ ആൾക്കാരൊക്കെ എന്താ ചെയ്യുന്നത്, പുണ്യലോകങ്ങളിൽ എത്തും. എന്നിട്ട് അവിടെ ഒരുപാട് കാര്യങ്ങള് കാലം സന്തോഷം അനുഭവിക്കുന്നു. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു, അത് കഴിഞ്ഞാല് ആ പുണ്യങ്ങൾ കഴിയുമ്പോൾ അവർ തിരിച്ചുവിടെ വരണം. ഔദ്യോഗികമായി മാത്രം വേദാധ്യയനം ചെയ്യുന്നവർ നിർഭാഗ്യവശാൽ ഇന്ദ്രനും ചന്ദ്രനും പോലുള്ള വിവിധ ദേവതകൾക്കായി യജ്ഞാഹുതി ചെയ്യുന്നതിലാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. എന്താ കാരണം? കാരണം അവിടെ പോയാൽ സുഖിക്കാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ അതിനും മേലെ ഭഗവത്ധാമത്തിൽ പോയി കഴിഞ്ഞാൽ പരമാനന്ദ സുഖമാണെന്നുള്ളത് അവർ അറിയുന്നില്ല എന്നുള്ളതാണ്. തം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്തലോകം വിശന്തി ഏവം ത്രയീധർമ്മമനു പ്രപന്ന കഥാഗതം കാമകാമാലബന്ധേ. അപ്പൊ ഇങ്ങനത്തെ ഇന്ദ്രിയ സുഖങ്ങളൊക്കെ അനുഭവിച്ചു വരുന്ന ആൾക്കാർ എന്ത് വേണം, ആ പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും അവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ഒരു ജന്മം എടുക്കുന്നു. പക്ഷെ എന്താണെന്നുണ്ടെങ്കിൽ ഒരു നല്ല കുടുംബത്തിൽ അവർക്ക് ജന്മം കിട്ടും. അതിനുശേഷം ഒരു പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും വേറെ ഒരു ചീത്ത ജന്മത്തിലേക്ക് അവർക്ക് പോവാം. അല്ലെങ്കിൽ വീണ്ടും പുണ്യകർമ്മങ്ങൾ ചെയ്താൽ വീണ്ടും ഇതുപോലെ വേറെ മേലത്തെ ലോകങ്ങളിലേക്ക് പോവാം. അത് ഇങ്ങനെ സൈക്കിളായിട്ട് ഓടിക്കൊണ്ടിരിക്കും. പക്ഷെ എവിടേക്ക് എത്താൻ പറ്റില്ല, ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കില്ല. ഉന്നത ഗ്രഹങ്ങളിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടുന്നവർ പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ ഈ ഭൂമിയിലേക്ക് അയക്കപ്പെടുന്നു. ഗ്രഹവ്യൂഹങ്ങളിലൂടെ ജനിച്ചും മരിച്ചും ചുറ്റിത്തിരികയാണ് അവർ. സച്ചിദാനന്ദ ആത്മകമായ ഒരു ശാശ്വത ജീവിതം അനുഭവിക്കാനും പിന്നീട് ഒരിക്കലും ക്ലേശപൂരിതമായ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരാതെ കഴിയാനും വേണ്ടി ആത്മീയ ലോകം തേടുകയാണ് ഏവരും ചെയ്യേണ്ടത്. അപ്പൊ എന്താ ചെയ്യണം, നമ്മള് ഈ ഇടയ്ക്ക് ഉള്ള സ്ഥലങ്ങൾ തൃപ്തിപ്പെടാണ്ട് എവിടേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കണം, ഭഗവത്ധാമത്തിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കണം. ഇത് ഇമ്പോർട്ടന്റ് ഒരു ശ്ലോകമാണ് കേട്ടോ. അനന്യാചിന്തയന്തോ മാം യേജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അപ്പൊ ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടുകൂടി ആരാണോ എപ്പോഴും ഭഗവാനെ ആരാധിക്കുന്നത് അവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ തന്നെ കൊടുക്കും ആണ് പറയുന്നത്. നമ്മൾക്ക് തനിയെ അധ്വാനിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ കുറെ കഥകൾ കേട്ടു അല്ലെ, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ലഭിച്ചത്. അങ്ങനത്തെ എപ്പോഴും ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ആലോചിക്കാൻ പറ്റുന്നത് ആരാണ്, മൃഗാരിയെ പറ്റി ആലോചിക്കാം. മൃഗാരിയുടെ എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കണ ലെവലായിരുന്നു അല്ലെ. അതുപോലെ തന്നെ കുചേലൻ വന്ന് ചോദിച്ചും കൂടി ഇല്ലേ, എനിക്കിങ്ങനെ ഞാൻ ദാരിദ്ര്യമാണെങ്കിലും തരണം ഭഗവാനെന്ന്, എന്നിട്ട് അറിഞ്ഞു കൊടുത്തില്ലേ ഭഗവാൻ. അതുപോലെ തന്നെ ഭഗവാൻ എല്ലാവർക്കും വേണ്ടത് കൊടുക്കും എന്നുള്ളതാണ് പറയുന്നത്. കൃഷ്ണാബോധമില്ലാതെ ഒരു നിമിഷം പോലും കഴിച്ചുകൂട്ടാനാകാത്ത ഭക്തൻ ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, മൈത്രീഭാവം, ആത്മസമർപ്പണം തുടങ്ങിയ കർമ്മങ്ങളിലൂടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന അത്തരം ഒരാൾക്ക് ഒരിക്കലും ഭൗതിക ജീവിതാവസ്ഥയിലേക്ക് തിരിച്ചു പോരേണ്ടി വരില്ല. നവവിധ ഭക്തി നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ കാര്യമാണ് അല്ലെ. അപ്പൊ എന്താ വേണ്ടത്, അനന്യ ചിന്തയന്തോമാം, വേറെ ഒരാളെയും ആലോചിക്കാതെ, അതായത് വേറെ ദേവതകന്മാരുടെ എല്ലാം പിന്നിൽ പോവാണ്ട് എന്നെ തന്നെ ഭജിക്കൂ, എന്നെ തന്നെ ആരാധിക്കൂ, എന്നെ തന്നെ എന്നുള്ളതാണ് ഭഗവാൻ അവിടെ പറയുന്നത്. ഏപ്യ അന്യദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്യുത തേ അഭി മാമേവ കൗന്ദേയ യജന്ത്യാവിധി
പൂർവകം മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരെങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. ഇത് അവിധി എന്നാണ് പറയുന്നത്, അവിധിപൂർവകം. എന്തുകൊണ്ടാണ് അവിധിപൂർവകം എന്ന് പറയുന്നത്? അത് നമ്മൾ ചെടിയുടെ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് വെള്ളം ഒഴിക്കുന്ന മാതിരിയാണ്, വേരിന് വെള്ളം ഒഴിക്കാണ്ട്. അപ്പൊ വേരിന് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും എത്തും. പക്ഷെ മറ്റു ഭാഗങ്ങളിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് വേരിലേക്ക് എത്തും ഇല്ല. അതിന്റെ ഇലയ്ക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇലയ്ക്ക് മാത്രമാണ് വെള്ളം, തണ്ടിന് വെള്ളം കിട്ടും ഇല്ല, അല്ലേ? അതുപോലെ തന്നെ അപ്പൊ നമ്മൾ ഒരു ദേവതയ്ക്ക് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലം നമുക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിലും മറ്റുള്ള ദേവതകളെ നമുക്ക് സന്തോഷിപ്പിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇവിടെ 30 ദേവകളുണ്ടെങ്കിൽ ഓരോ 30 ദേവകൾക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് പൂജകളും അർച്ചനകളും ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതിന് പകരം നമ്മളോട് എന്താ പറയുന്നത്? ഭഗവാൻ കൃഷ്ണനെ സേവിക്കൂ, അവരെല്ലാവരും തൃപ്തിപ്പെടും എന്നുള്ളതാണ് പറയുന്നത്. മരത്തിന്റെ വേരുകളിൽ അല്ലാതെ കൊമ്പുകളിലോ ഇലകളിലോ മരത്തിന് വേണ്ടി വെള്ളം ഒഴിക്കുന്നത് അത് എങ്ങനെ ചെയ്യണം എന്നറിയാത്തത് കൊണ്ടാണ്. നിയമാനുസൃതമല്ലാത്ത ഇതിനെയാണ് അവിധിപൂർവകം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അനാവശ്യമായ ഈ ദേവാരാധന കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. യജ്ഞം എന്നാൽ വിഷ്ണു എന്നർത്ഥം. അഹിം ഹി സർവയജ്ഞാനം ഭോക്താച പ്രഭുരേവച നദു മാമഭിജാനന്തി തത്വേനാദശവന്തിതേ. സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവും നാഥന്മാരാണ്, ഭഗവാനാണ്. അപ്പൊ എന്ത് ചെയ്യണം? വിഷ്ണുവിന് വേണ്ടി, അതായത് ഭഗവാന് വേണ്ടി യജ്ഞം ചെയ്യുക. യാതി ദേവവ്രത ദേവാൻ പിതൃയാന്തി പിതൃവ്രതാഹ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോഭിമ. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, പ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നുണ്ടെങ്കിൽ ആരെയാണ് നമ്മൾ ആരാധിക്കുന്നത് അവരുടെ ലോകത്തിലേക്കാണ് നമ്മൾ പോവുക. ദേവന്മാരാണെങ്കിൽ ദേവന്മാരെ, പിതൃക്കളെ ആണെങ്കിൽ പിതൃക്കളെ, പ്രേതാദികളെ ആണെങ്കിലോ അവര്. പക്ഷെ ഭക്തന്മാരാണെങ്കിൽ എന്ത് ചെയ്യും? ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നു, ഭഗവത്ധാമത്തിൽ പോകും. ഒരു ശുദ്ധ കൃഷ്ണ ഭക്തനെ എന്തുകൊണ്ട് വൈകുണ്ഠം പോകാൻ കഴിയില്ല? 25 അല്ലെ? ഒരു ശുദ്ധ കൃഷ്ണഭക്തന് എന്തുകൊണ്ട് വൈകുണ്ഠം പോകാൻ കഴിയില്ല? ഈ പ്രധാനപ്പെട്ട ശ്ലോകത്തിലൂടെ ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. നിർഭാഗ്യവശാൽ കൃഷ്ണനും വിഷ്ണുവും വാഴുന്ന കൃഷ്ണഗ്രഹങ്ങളെ പറ്റി പലർക്കും അറിഞ്ഞുകൂടാ. അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാണ് അവർക്ക് താഴേക്ക് വീഴേണ്ടി വരുന്നത്. അതെ, നമ്മളോട് പറയാണ് ഇന്ന സ്ഥലത്ത് പോയാൽ അവിടെ അത്രയും ആനന്ദം കിട്ടും, അവിടെ പോയാൽ നിങ്ങൾക്ക് തിരിച്ചു വരണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ ഒരു സ്ഥലമല്ലേ നമ്മൾ സ്വീകരിക്കുള്ളൂ, അല്ലെ? ഒരു ജന്മത്തിൽ നമ്മൾക്ക് രണ്ടും സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ഹയർ പ്രയോറിറ്റി എന്താ കിട്ടുക? ഏറ്റവും മേലത്തെ സാധനം നമ്മൾക്ക് കിട്ടാനല്ലേ നമ്മൾ നോക്കുക. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, ഇവർക്ക് അറിവില്ലാതെ കൊണ്ടാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം മനുഷ്യനെ ജീവിതത്തെ പരിപൂർണതയിൽ എത്തിച്ച് സ്വഭാവനമായ ഭഗവത്ധാമത്തിൽ വീണ്ടും വന്നു ചേരാൻ കഴിയുമെന്ന വിശിഷ്ട വിജ്ഞാനത്തിന്റെ സാർവത്രിക പ്രചാരണത്തിന് വേണ്ടി കൃഷ്ണാവബോധ പ്രസ്ഥാനം യജ്ഞിച്ചു പോരുന്നു. അപ്പൊ എന്താ വേണ്ടത്? ഹരേ കൃഷ്ണ മന്ത്രം. അതിനു വേണ്ടിയിട്ടാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനങ്ങളെല്ലാം ശ്രമിക്കുന്നത്, എല്ലാവർക്കും ആ ബോധം ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് ഭക്തിയുക്ത സേവനങ്ങൾ ചെയ്താൽ ഭഗവത്ധാമത്തേക്ക് പോവാം, തിരിച്ച് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്നുള്ള അറിവാണ് അവർ തരുന്നത്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയ പ്രയച്ഛതി തദഹം ഭക്ത്യുപകൃതം അസ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ ഞാൻ അത് സ്വീകരിക്കും. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ എന്താ പറയുന്നത്? അതിന് എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? ഒരു പത്രമോ പുഷ്പമോ ഫലമോ നിങ്ങൾ വലിയ വലിയ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, സ്നേഹത്തോടു കൂടി എനിക്ക് സമർപ്പിക്കൂ. കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുകയും അതീന്ദ്രിയ പ്രേമഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയുമാണ് വേണ്ടത്. ഈ പ്രക്രിയ അനായാസവും ദരിദ്രർക്കും യാതൊരു യോഗ്യതകൾ ഇല്ലാത്തവർക്ക് പോലും വിശ്വാസത്തോടെ അനുഷ്ഠിക്കാവുന്നതാണ്. ഭഗവത്ഗീത നമ്മളോട് പറഞ്ഞതാണ്, എനിക്ക് നിങ്ങൾ ഓരോരുത്തരും വ്യത്യാസമില്ല. കാരണം കർമ്മഫലം അനുസരിച്ച് പലരും പല ലെവലിലാണുള്ളത്. ചിലവർക്ക് പൈസ ഉണ്ടാവും, ചിലവർക്ക് പൈസ ഉണ്ടാവില്ല, അങ്ങനെ എല്ലാ തരത്തിലുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ലളിതമായ രീതിയിൽ ഏറ്റവും തരില്ല ഒന്നുമില്ലാത്ത ഒരാൾക്ക് പോലെ എന്ത് ചെയ്യാം? ഒരു ഗ്ലാസ് വെള്ളം ഭഗവാന് വേണ്ടി നേദിക്കാം, അല്ലെ? അങ്ങനത്തെ അതാണ് ഭഗവാൻ പറയുന്നുള്ളൂ നമ്മളോട് ചെയ്യാനായിട്ട്. ഒരു ഇലയോ പഴമോ അല്പം ജലമോ നിഷ്കപടമായ സ്നേഹത്തോടെ ഭഗവാന് സമർപ്പിക്കുക. അവിടുന്നത് സന്തോഷത്തോടെ കൈക്കൊള്ളും. ഇത് നിഷ്പ്രയാസം ചെയ്യാവുന്നതാണ്. പ്രേമപൂർവമായ സേവനം മാത്രമേ കൃഷ്ണൻ ആവശ്യപ്പെടുന്നുള്ളൂ. തന്റെ ഭക്തൻ തരുന്ന കൊച്ചു പൂവ് കൂടി അദ്ദേഹം സ്വീകരിക്കും. ഭക്തിയില്ലാത്തവന്റെ ഒരു ഉപകാരവും അദ്ദേഹം കൈക്കൊള്ളുകയില്ല. അതാണ് നമ്മൾ സ്നേഹത്തോടു കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വീകരിക്കും. അല്ലെങ്കിലോ എത്ര വലിയ സാധനങ്ങളാണെങ്കിലും ഭഗവാൻ വേണ്ടാന്നേ പറയുള്ളൂ, തിരസ്കരിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. കായ്കനികൾ, ധാന്യങ്ങൾ, പഴം, പാൽ, വെള്ളം എന്നിവയാണ് മനുഷ്യർക്ക് ചേർന്ന ആഹാരങ്ങൾ എന്ന് കൃഷ്ണൻ തന്നെ ഇവിടെ വിധിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? എന്താണ് പറയാ, എന്താണ് മുട്ട തരൂ, അല്ലെങ്കിൽ നോൺ വെജ് എന്തെങ്കിലും മത്സ്യങ്ങൾ തരൂ എന്നല്ല പറയുന്നത്. എന്താ പറയുന്നത്? ഇല, പഴം, ജലം, അതൊക്കെയാണ് പറയുന്നത്, അല്ലെ? അപ്പൊ ഇവിടെ എന്താ പറയുന്നുണ്ടെങ്കിൽ ഭഗവാൻ എന്താണ് സമർപ്പിക്കുന്നത് അത് പ്രസാദമായി കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുകൊണ്ട് ഒരു വെജിറ്റേറിയൻ ഡയറ്റ് ആണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് ഭഗവാൻ നമ്മളെ ഓർപ്പിക്കുകയാണെന്നാണ് ഇവിടെ പറയുന്നത്.
അപ്പൊ എന്താണ് ആഹാരത്തെ അപ്പോൾ ഭഗവാന് വേണ്ടി സമർപ്പിക്കാതെ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതിന് നമ്മൾക്ക് പാപം ഉണ്ടാവും. ഇത് കഴിഞ്ഞ ക്ലാസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാം ജീവനുള്ള വസ്തുക്കളാണ് അല്ലെ. അപ്പൊ അതിനെ നമ്മൾ നോവിപ്പിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ധാന്യങ്ങൾ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, എല്ലാ പാപങ്ങളെയും എടുക്കാൻ അർഹതയും അധികാരമുള്ളത് ആർക്കാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാന് നമ്മളൊരു പ്രസാദമായി ഭക്ഷണം സമർപ്പിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളും പുണ്യങ്ങളും എല്ലാം ഭഗവാൻ ഏറ്റെടുക്കുകയാണ്. നമ്മളെ എന്താണ് സ്വതന്ത്രരാക്കുകയാണ് ചെയ്യുന്നത് ഭഗവാൻ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ എങ്ങനെ ഉണ്ടാവണം? പക്ഷെ ഭഗവാൻ ചെയ്യുമ്പോൾ എന്നാ പിടിച്ചോ എന്നുള്ള ലെവലിലല്ല. എന്ത് ചെയ്യണം? സ്നേഹത്തോട് കൂടിയിട്ട് ഭഗവാനെ ഞാൻ എന്താണ് സ്നേഹപൂർവ്വം തരികയാണ്, സ്വീകരിക്കണേ എന്നുള്ള ആ വിനയഭാവത്തോട് കൂടിയിട്ട് സ്നേഹത്തോട് കൂടിയിട്ട് ഭഗവാന് കൊടുക്കുക. ഭഗവാന്റെ ഓരോ ഇന്ദ്രിയത്തിനും മറ്റുള്ളവയുടെ പ്രവൃത്തി കൂടി ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പൊ ഇതറിയാലോ അല്ലെ, ഭഗവാൻ അതീന്ദ്രിയനാണ്. എല്ലാവർക്കും എന്താണ് എല്ലാ പ്രവൃത്തികളും ഭഗവാൻ ഓരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ കണ്ണിന്റെ പ്രവൃത്തിയല്ല. എന്താണ് കണ്ണുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത് അല്ലെ. അതുപോലെ കണ്ണുകൊണ്ടാണ് ഭഗവാൻ സൃഷ്ടികർമ്മം നടത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളുടെ ജനനേന്ദ്രിയങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് സാധിക്കുള്ളൂ. പക്ഷെ ഭഗവാൻ കണ്ണുകൊണ്ടാണ് എല്ലാം ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ ഓരോ അവയവങ്ങൾക്കും എല്ലാ അവയവങ്ങളുടെയും കഴിവുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ തന്നെ പറ്റി കൃഷ്ണൻ സ്വയം വിവരിക്കുന്നതിന് വ്യാഖ്യാനമൊന്നും കൂടാതെ സ്വീകരിക്കുന്ന ഭക്തന് മാത്രമേ നിരപേക്ഷ സത്യത്തിന് ഭക്ഷിക്കാനും ആസ്വദിക്കാനും സാധിക്കുമെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ എന്താ നമ്മൾ മനസ്സിലാക്കണം? അപ്പൊ നമ്മൾ ചോദിക്കും, ഇതൊക്കെ വെറുതെയാണ്, നമ്മൾ പൂജാറൂമിൽ കൊണ്ടെന്ന് വെച്ചാൽ എന്താ അത് അതേമാതിരി തന്നെ ഇരിക്കണില്ലേ, ഭഗവാൻ എവിടെയാ വന്ന് കഴിക്കുന്നത്? അത് നമ്മൾ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാൻ പക്ഷെ എന്തായാലും നമ്മൾക്ക് അറിയാം, എല്ലാവരും പറയൂല ഒരു അന്നദാനം അല്ല നമ്മൾ ഇതില് അമ്പലങ്ങളിൽ അന്നദാനത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ നിസ്സാരമായിട്ടുള്ള ഒരു മോര് കൂട്ടാനോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവിടെ ഉണ്ടാവുക നമ്മളെ സംബന്ധിച്ച്. പക്ഷെ അത് കഴിക്കാൻ എത്ര ടേസ്റ്റ് ആയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ വീട്ടിലുണ്ടാക്കി എത്ര നമ്മൾ ശ്രമിച്ചാലും. അതുപോലെ ഒരു പാൽപ്പായസം ഭഗവാന് നിധിച്ചു കഴിഞ്ഞാൽ അതിന്റെ സ്വാദ് ഇരട്ടിയാകും അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് അത്. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ആ പൂജാറൂമിൽ വെച്ച് എടുക്കുന്ന സാധനത്തിന് ഇത്രയും ടേസ്റ്റ് വരുന്നത്? അതാണ് ഭഗവാന്റെ ഉച്ചിഷ്ടമാണ് നമ്മൾ കഴിയുന്നത്. ഭഗവാന്റെ സ്പർശനം ഏൽക്കുമ്പോഴാണ് അതിന് മധുരം വരുന്നത്, സ്വാദ് വരുന്നത് ഓരോന്നിനും. തപസ്യസ്യ കൗന്ദേയ തത്പുരുഷാമതർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്ക് ആയി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? എന്റെ എല്ലാ പ്രവൃത്തികളും എനിക്കായി സമർപ്പിക്കുക. എന്ത് ചെയ്താലും എനിക്കായി സമർപ്പിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതിനാൽ അപ്പൊ നമ്മൾ വിചാരിയാണ്, ഓക്കെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാം ഭഗവാന് സമർപ്പിക്കാനായിട്ട്. ഇന്ന് എനിക്ക് ചിക്കൻ ബിരിയാണിയാണ്, എന്നാൽ ചിക്കൻ ബിരിയാണി കൊണ്ട് ഭഗവാന്റെ മുമ്പിൽ നിവേദിക്കാം. അങ്ങനെ വിചാരിക്കരുത്. അത് തെറ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഭഗവാൻ എന്താണോ ഭഗവാൻ നമ്മളിൽ നിന്ന് എന്താണ് ഉദ്ദേശിക്കുന്നത്? എനിക്ക് നിങ്ങൾക്ക് എന്ത് സമർപ്പിക്കാൻ കഴിയുന്നോ അത് നിങ്ങൾ ഭക്ഷിക്കുക എന്നുള്ളതാണ് പറയുന്നത്. പ്രസാദമായി കഴിക്കുക എന്നുള്ളതാണ്. അപ്പോ എങ്ങനെയായിരിക്കണം നമ്മുടെ പ്രവൃത്തികൾ? ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന രീതിയിലായിരിക്കണം. ഭഗവാന് സന്തോഷമുണ്ടാക്കുന്ന പ്രവൃത്തികൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഓരോ പ്രവൃത്തിയും ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭഗവാന് സമർപ്പിക്കുമ്പോൾ അത് ഭഗവാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സാധനങ്ങളായിരിക്കണം അല്ലെ. അപ്പൊ ആ രീതിയിൽ നമ്മൾ നമ്മളുടെ പ്രവൃത്തികളെ ക്രമീകരിക്കണം. ഏത് സന്ദർഭത്തിലും കൃഷ്ണനെ മറന്നു പോകാത്ത വിധത്തിലായിരിക്കണം ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത്. ഓരോ മനുഷ്യന്റെയും കടമയാണിത്. ജീവിക്കാൻ വേണ്ടി എല്ലാവരും ഭക്ഷണം കഴിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കൃഷ്ണന് നിവേദിച്ച ആഹാരം സ്വീകരിക്കുകയല്ലേ നല്ലത്? ഇതാണ് ഇവിടെ പറയുന്നത്. ശുഭഫലൈരേവം മോക്ഷ്യസേ കർമ്മബന്ധനൈഹി സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. അങ്ങനെ കർമ്മബന്ധനങ്ങളിൽ നിന്ന് തജ്ജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊള്ളുകൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ കർമ്മഫലങ്ങൾ ഉണ്ടാവില്ല, പാപമില്ല, പുണ്യമില്ല. അപ്പൊ നമ്മൾ സ്വതന്ത്രനാവാണ്. ഇവിടെ നമ്മൾ സ്വതന്ത്രനായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പോ ജയിലിന്റെ ഉള്ളിലാണ് സത്യം പറഞ്ഞാല്. അപ്പൊ ജയിലിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള നമ്മുടെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾക്ക് പാപങ്ങൾ ഉണ്ടാവാൻ പാടില്ല, പുണ്യങ്ങൾ പാടില്ല എന്നുള്ളതാണ്. ആ പാപങ്ങളും പുണ്യങ്ങളും നമ്മൾക്ക് ഇല്ലാത്ത രീതിയിൽ നമ്മളുടെ കേസ് ഷീറ്റ് നമ്മൾ ക്ലിയർ ആക്കി കഴിഞ്ഞാൽ അവര് നമ്മളോട് പറയും പോയിക്കോളാൻ പറയും. ഓക്കെ റെഡി. അത് നമ്മൾ എവിടേക്കാ പോകുന്നത്? ഭഗവത് ധാമത്തിലേക്ക്. അപ്പൊ മുക്തി എന്താണ്? അപ്പം അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ പുണ്യങ്ങൾ എന്നറിയുണ്ടാക്കി എന്തുണ്ടെങ്കിലും കുറച്ചും കൂടി സൗകര്യമുള്ള ജയിലിലേക്ക് പോകും. അവിടെ കുറച്ചും കൂടി നല്ല ഭക്ഷണ സാധനങ്ങൾ നമ്മൾക്ക് കിട്ടുന്നുള്ള മരത്ത് അടുത്ത ജയിലിലേക്ക് നമ്മൾ പോകുന്നു. അത് കഴിഞ്ഞ് കുറച്ചും കൂടി നല്ല കാര്യങ്ങൾ ചെയ്താൽ അതിനടുത്ത ജയിലിലേക്ക് പോകുന്നു. നമ്മൾക്ക് ജയിലിൽ മാറി മാറി ഇരിക്കണോ, അത് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് ജയിലിൽ നിന്ന് മുക്തമായിട്ട് നമ്മൾ പുറത്തേക്ക് പോകണോ? അതാണ് നമ്മളുടെ കയ്യിലാണുള്ളത്. കർമ്മഫലം അത്രയും കൃഷ്ണൻ അർപ്പിക്കുന്നതിനെയാണ് യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു അല്ലെ, ഫാൽഗു വൈരാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തികൾ ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്നില്ല എന്നുള്ളതൊക്കെ പറയുന്നത് ഫാൽഗു വൈരാഗ്യമാണ്.
യുക്തവൈരാഗ്യം എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നതാണ്. മുക്തി എന്താണെന്ന് ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അയാൾ ബ്രഹ്മജ്യോതിസിൽ ലയിക്കുകയല്ല, മറിച്ച് ഭഗവത്ധാമം പോകുകയാണ് ചെയ്യുന്നത്. ഭഗവത് സേവനത്തിൽ തികച്ചും മുഴുകിയ ഒരു പരമഭക്തൻ ചിലപ്പോൾ വേദവിധികൾക്ക് എതിരായി പ്രവർത്തിക്കുന്നത് പോലെ തോന്നിയേക്കാമെങ്കിലും വാസ്തവത്തിൽ അങ്ങനെയല്ല. ഇവിടെ നമ്മളിപ്പോ യുക്തവൈരാഗ്യം വൈരാഗ്യത്തിന് എക്സാമ്പിൾ ആയിട്ട് ഇപ്പൊ അർജുനൻ പറഞ്ഞു അല്ലെ, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല, ഞാൻ കാട്ടിൽ പോയി തപസ് ചെയ്യാം. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അവരെ ദുഃഖിപ്പിക്കരുത്, എന്റെ ബന്ധുമിത്രാദികളുടെ ദുഃഖം കാണാൻ എനിക്ക് വയ്യ എന്നുള്ളത് കൊണ്ടാണ്. അത് നമ്മളുടെ സെൽഫിഷ് മോട്ടീവാണ്. അത് നമ്മുടെ സെൽഫിഷ് മോട്ടീവാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ എന്ത് പറയും? ഫാൽഗു വൈരാഗ്യം എന്ന് പറയും. എന്നാൽ ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ചെല്ലാം ചെയ്യുന്നതിനെ യുക്ത വൈരാഗ്യം എന്ന് നമ്മൾ പറയുന്നു. ഓക്കെ, അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഓരോ കാര്യവും യുക്ത വൈരാഗ്യമാണ്. അപ്പൊ ഭഗവത് സേവനത്തിൽ തികച്ചു മുഴുകിയ ഒരു പരമഭക്തൻ ചിലപ്പോൾ വേദവിധികൾക്ക് എതിരായി പ്രവർത്തിക്കുന്നത് പോലെ തോന്നിയേക്കാമെങ്കിലും വാസ്തവത്തിൽ അങ്ങനെയല്ല. അതായത് ചിലപ്പോൾ നമ്മൾക്ക് തോന്നും, അത് നമ്മൾ ഇവരെയൊക്കെ കഥ നമ്മൾ കേട്ടു അല്ലെ, എന്താണ് അപേക്ഷ്യ ഒരു സ്ത്രീ വന്നു കഴിഞ്ഞിട്ട് ബ്രാഹ്മണന്റെ വീടിന്റെ അടുത്തായിരുന്നു. എപ്പോഴും ബ്രാഹ്മണനെ കാണുമ്പോൾ അവരുടെ മനസ്സിൽ എപ്പോഴും എന്താണ് തോന്നുന്നത്? ഈ രീതിയിൽ ഒരു ജന്മം എനിക്ക് കിട്ടണേ ഭഗവാനെ, അനുഗ്രഹം ഉണ്ടാവണേ എന്നുള്ളതാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എപ്പോഴും എന്താണ് ഒരു പോസിറ്റീവ് തോട്ടാണ്. പക്ഷെ ബ്രാഹ്മണനോ നെഗറ്റീവ് തോട്ടാണ് വന്നത്. അപ്പൊ നമ്മുടെ ബാഹ്യമായ ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയല്ല, മനസ്സിൽ നമ്മൾ എങ്ങനെ ഭഗവാനിൽ അർപ്പിക്കുന്നു എന്നുള്ളതാണ് ഭഗവാൻ നോക്കുന്നത് എന്നുള്ളതാണ്. സമോഹം സർവഭൂതേഷു നമേതേഷു സ്ഥിനപ്രിയക ഏ ഭജന്തി തു മാം ഭക്ത്യാ മയീ തേ തേഷു ചാപ്യകം. അപ്പൊ എന്താണ് ഭഗവാൻ എന്താ പറയുന്നത്? സമൂഹം സർവഭൂതേഷു. എനിക്ക് ഇതും ഇമ്പോർട്ടന്റ് ശ്ലോകമാണ് കേട്ടോ. എനിക്ക് എല്ലാവരും തുല്യനാണ്, ഒരാളും വ്യത്യാസമില്ല. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവും ഇല്ല. എനിക്ക് എല്ലാത്തിനും കാരണം എന്താ വെച്ചാൽ എല്ലാം ഭഗവാന്റെ സൃഷ്ടികളാണ്. ഒരമ്മയ്ക്ക് വന്നിട്ട് 3 മക്കളെ തിരിച്ച് അയ്യോ ഇവരോട് എനിക്ക് കൂടുതൽ ഇഷ്ടം അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? 3 നമ്മളുടെ മക്കളാണ് അല്ലെ. പക്ഷെ ചിലരോട് കുറച്ചും കൂടി എന്താണ് ഒരു അടുപ്പം തോന്നും. അതെന്താ കാരണം? അവര് നമ്മളെ മനസ്സിലാക്കി നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരികയാണെന്നുണ്ടെങ്കിൽ അല്ലേ, അങ്ങനെയാണ്. നമ്മളെ വെറുത്ത് നമ്മുടെ അടുത്തേക്ക് വരില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോണ ആൾക്കാരോട് നമ്മളോട് ഉള്ളിൽ ദേഷ്യമൊന്നും ഉണ്ടാവില്ല, മീൻസ് സന്തോഷം ഉണ്ടെങ്കിലും എന്താണ് അവരെക്കാൾ കൂടുതൽ നമ്മൾ ഒരു പ്രിഫറൻസ് ഓരോ സോഫ്റ്റ് കോർണർ ആരോടാ ഉണ്ടാവുക? എല്ലാ കാര്യം നമ്മൾ പറഞ്ഞതനുസരിച്ച് നിൽക്കുന്ന മക്കളോട് കുറച്ചും കൂടി ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടാവും അല്ലേ. അപ്പൊ അതുപോലെയാണ് ഒരു ശുദ്ധ ഭക്തനാണെങ്കിലോ, ആരാണോ ഭക്തിപുരസരം എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അപ്പൊ ആ സുഹൃത്ത് ബന്ധം ആർക്ക് കൊടുക്കില്ല ഭഗവാൻ? ഭഗവാനെ അസൂയയോടുകൂടി കാണുന്ന ആൾക്കാർക്ക്, സ്വയം ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ആ ഒരു സുഹൃദ്ഭാവം ഭഗവാനിൽ നിന്ന് കിട്ടാൻ സാധ്യമല്ല. എന്നാൽ ഒരു ഭക്തനെ സംബന്ധിച്ച് എപ്പോഴും ഭഗവാൻ ഒരു സുഹൃത്തായിരിക്കും. താൻ ചൊരിയുന്ന മഴവെള്ളം ഭൂമിയിലോ കുന്നിൻ പുറത്തോ വെള്ളത്തിലോ ചെന്ന് വീഴുന്നതെന്ന് ഓർക്കാറില്ല. എങ്കിലും ഭക്തന്മാരിൽ അദ്ദേഹത്തിന് സവിശേഷ താല്പര്യമുണ്ട്. അതാ പറയുന്നത്, ഭഗവാന് എല്ലാവരും തുല്യരാണ്, പക്ഷെ ഭക്തന്മാരോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. പരസ്പര കൈമാറ്റത്തിൻ്റെതാണ് ഈ ബന്ധം. ഏ യഥാമാ പ്രപത്യന്തേ താം സദൈവ ഭജാമ്യഹം. ഭഗവാൻ എന്താ പറഞ്ഞത്? എങ്ങനെയാണോ നിങ്ങൾ എന്നെ സമീപിക്കുന്നത് ആ രീതിയിലാണ് നിങ്ങൾ എന്നെ അങ്ങനെ കാണുന്നു, അതേ രീതിയിൽ ഞാൻ നിങ്ങളെ കാണും എന്നുള്ളതാണ്. വിശുദ്ധാവസ്ഥയിലുള്ള ജീവാത്മാക്കൾ എത്രേ ഭക്തന്മാർ. ഭക്തന്മാരുടെ ഭക്തനാണ് ഭഗവാൻ. ഭഗവാൻ ഒരു കൽപ്പവൃക്ഷമാണ്. അതിൽ നിന്ന് ആരെന്ത് നേടാൻ ആഗ്രഹിക്കുന്നുവോ അത് ലഭിക്കും. അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഭഗവാൻ ഒരു തവണ ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞു എന്ന് വെച്ചോളൂ, പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമ്മളുടെ കൈപ്പിടിയുടെ ഉള്ളിലാണെന്ന് മനസ്സിലാക്കണം. ഭഗവാൻ ഒരു കൽപ്പവൃക്ഷമാണ്. അതാണ് നമ്മൾക്ക് അറിയാത്തത്. അതുകൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്നുണ്ട് ഓ ഭഗവാനോ, അതിനേക്കാളും നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടും. എന്താണ് ഈ ഹരകൃഷ്ണ മന്ത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞിട്ട് 2 മണിക്കൂർ ഞാൻ ജപിക്കാതിരിക്കുകയാണ്, എനിക്ക് പഠിക്കാനുള്ള സമയമാണ്, ആ സമയം കൊണ്ട് ഞാൻ 2 മണിക്കൂർ പഠിച്ചു കഴിഞ്ഞാൽ ഒരു 4 ക്വസ്റ്റ്യൻ കൂടി ആൻസർ എനിക്ക് എഴുതാൻ പറ്റും. അത് വിഡ്ഢിത്താണ് ശരിക്കും പറഞ്ഞാല്. കാരണം ഭഗവാന്റെ സാങ്ഷൻ ഇല്ലാണ്ട് ആ ഓർമ്മയും നമ്മൾക്ക് അവിടെ നിന്ന് വരില്ല നമ്മൾ മനസ്സിലാക്കണം. പൂർണ്ണമായി വിശ്വസിച്ച് ചെയ്യണം കേട്ടോ. ഒരു 4 ശ്ലോകം കൂടി ഉണ്ട് കേട്ടോ. അഭീച സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധിരേവാസമന്തവ്യ സമൃഗ്വ്യവസിതോ ഹി സഖ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത്സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഒരു ദുഷ്കർമ്മം ചെയ്യുന്ന ആൾക്കാരെ ആർന്നുണ്ടാവും. ഇപ്പൊ മൃഗാരിയെ സംബന്ധിച്ചാണെങ്കിൽ എന്താണ് നമുക്ക് അറിയാമല്ലേ, പകുതി ജീവനിലാണ് അവർ മൃഗങ്ങളെ കൊന്ന് അതിനെ ഭക്ഷിക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ എന്താണ് അത് കഴിഞ്ഞ് അയാൾ തിരിച്ചു വരുന്നു ഭഗവത് സേവനത്തില്. ഹരേ കൃഷ്ണ മന്ത്ര അല്ല നാമം ചൊല്ലാൻ തുടങ്ങിയില്ലേ, ഇരുന്ന് നാമം ചൊല്ലാൻ തുടങ്ങിയപ്പോ അവിടുത്തെ ആൾക്കാർ മുഴുവൻ അയ്യോ മൃഗാരി വന്നാൽ ഇത്രയും കാലം അയാള് ഇത്രയും ദ്രോഹങ്ങളാണ് ചെയ്തിട്ടുള്ളത്, എല്ലാവരും ഉപദ്രവിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പൊ അതുകൊണ്ട് അയാൾക്ക് ഇനി ഒന്നും ചെയ്തു കൊടുക്കരുതെന്നല്ല വിചാരിച്ചത്. എന്താ പറഞ്ഞത്? അയാളുടെ ചീത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് അയാൾ നന്നാവാൻ നോക്കുകയാണ്, നമ്മൾ അയാളെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കുകയാണ് ചെയ്തത് അല്ലെ.
അപ്പൊ അതുപോലെയാണ് അയാളെ സാധു ഒരു തെറ്റിൽ നിന്ന് മാറി അയാൾ ഒരു നല്ല രീതിയിലേക്ക് വരുമ്പോ, ഭക്തിയുത സേവനയിൽ വരുമ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം, അവരെ ഒരു സാധുവിനെ പോലെ കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്കൊരു ബുച്ചർ, അതായത് ഈ ഇറച്ചി വെട്ടുകാരൊക്കെ ഉണ്ടാവും, അവര് ഗതികേട് കൊണ്ടായിരിക്കും ആ ജോലി ചെയ്യുന്നത്. പക്ഷെ അയാളുടെ മനസ്സിൽ അത്രയും ഭക്തന്മാരായിരിക്കാം, നമുക്കറിയില്ല. അപ്പൊ ഒരാളുടെ ബാഹ്യ പ്രകൃതി കണ്ട് ഒരാളെ നമ്മൾ ജഡ്ജ് ചെയ്യരുത് എന്നുള്ളതാണ്. ക്ഷിപ്രം ഭവതി ധരം ആത്മാ ശശ്വച്ചാന്തിം നികച്ചതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ ഇപ്പൊ ഇവിടെ എന്താണ്, ആരോടാ പറയുന്നത് ഭഗവാൻ ഉറപ്പിച്ച് പ്രഖ്യാപിക്കാൻ? അർജുനനോട്. എന്താ കാരണം? ഒരു ഭക്തന്മാരുടെ വാക്ക് ഒരിക്കലും ഭഗവാൻ തട്ടില്ല. ഒരു ഭക്തനാണ് ഭഗവാന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് ഒരു തന്റെ വാക്ക് തെറ്റിച്ചാൽ പോലും ഭഗവാൻ ഒരിക്കലും ഒരു ഭക്തന്റെ വാക്ക് തെറ്റിക്കില്ല. അപ്പൊ അർജുനനോട് പറയാണ്, എല്ലാവരോടും പറയൂ അർജുന, ഈ ഭഗവത്ഗീത വായിക്കണ എല്ലാവരും അറിയണം, ഞാൻ ഭക്തപ്രിയനാണ്, ഒരു ഭക്തന്റെ വാക്ക് ഞാൻ ഒരിക്കലും തെറ്റിക്കില്ല. അപ്പൊ നീ പറയൂ എന്തെന്ന്? ധാർമ്മികനായി തീർന്ന് ശാശ്വതമായി ശാന്തി നേരും ആര്? ഒരു ഭക്തൻ ഒരിക്കലും താഴെ വീണു പോവില്ല. എന്തായാലും എന്റെ അടുത്തേക്കാണ് തിരിച്ചു വരും. അവർക്ക് ശാശ്വതമായ ശാന്തി എന്ന് പറയുന്നത് എന്താണ്? ഭഗവത്ധാമാണ് അല്ലെ? അവിടെ മാത്രമല്ലേ ശാശ്വതമായിട്ടുള്ള ശാന്തിയുള്ളൂ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഹീനകൃത്യങ്ങൾ കരുതിക്കൂട്ടിയോ അല്ലാതെയോ ചെയ്യുന്ന ഒരാളെങ്ങനെ ശുദ്ധഭക്തനാകും? ഭക്തൻ സ്വഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുമ്പോൾ അതിലെ പാപമാലിന്യങ്ങളെല്ലാം സ്വാഭാവികമായി തന്നെ അതാണ് മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം, നിങ്ങൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അറിയാതെ തന്നെ നമ്മുടെ ദേഷ്യം കുറയുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഏതാണ് സ്ട്രെസ് റിലീസിങ് യോഗയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അറിയാതെ, അതെങ്ങനെയാണ് അറിയാതെ വരുന്നത്? അത് ഭഗവാൻ നമ്മളുടെ അനുഗ്രഹം തരികയാണ്. അപ്പൊ നിരന്തരമായ ഭഗവദ്ധ്യാനം ആ ഭക്തനെ പരിശുദ്ധനാക്കുന്നു. നിരന്തരമായ ഭഗവത് സ്മരണ കൊണ്ട് ഭക്തന്റെ ഹൃദയത്തിൽ ശുദ്ധീകരണ പ്രക്രിയ നടന്നു പോവുകയാണല്ലോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം നിലയ്ക്കാതെ തുടർന്ന് ചെയ്താൽ മാത്രം മതിയാകും. യാദൃച്ഛികങ്ങളായ വീഴ്ചകളിൽ നിന്ന് അത് ഭക്തനെ, അത് എപ്പോഴും 16 റൗണ്ട് നിങ്ങൾ ജപിക്കാൻ തുടങ്ങി കഴിഞ്ഞാല് പിന്നെ ഒരാൾക്കും നമ്മളെ തൊടാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മൾ ഭഗവാന്റെ പ്രൊട്ടക്ഷനിലാണ്. അറ്റ്ലീസ്റ്റ് മിനിമം 4 റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓവർ ആയിട്ടുള്ള ടെൻഷൻസ് ഒക്കെ എല്ലാം നമ്മൾ രക്ഷപ്പെടും എന്നാണ് പറയുന്നത്. മാഗി ഭാർത്താവ്യ ഭാസ്രിത്യേ യോനയക സ്ത്രീയോ വൈശ്യാസ്തദ ശൂദ്ര ദേവിയാന്തി പരാങ്കതി. പാർത്ത, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ ഇവിടെ ഒന്നും കൂടി ഉറപ്പിച്ചു പറയാണ്. അപ്പൊ അർജുനനോട് പറഞ്ഞു, അർജുന നീ പറയൂ, അവരെ പരമപദം പ്രാപിക്കും, ശാശ്വത പദം പ്രാപിക്കും എന്നുള്ളത്. വീണ്ടും ഉറപ്പിച്ചെന്താ പറയുന്നത്? അത് ആരായാലും കുഴപ്പമില്ല, ഏത് കുലത്തിൽ ജനിച്ചാലും കുഴപ്പമില്ല, ഏത് ജാതിയിൽ ജനിച്ചാലും കുഴപ്പമില്ല, എന്ത് തൊഴിൽ ചെയ്യുന്ന ആൾക്കാരായാലും കുഴപ്പമില്ല, അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ ഇവിടെ ഇരിക്കുന്ന നമ്മൾക്ക് ഓരോരുത്തരും മനസ്സിലാക്കണം, ഇവിടെ പല തട്ടുകളിലുള്ള ആൾക്കാരാണ് ഈ ഭഗവത്ഗീത ക്ലാസ് കേൾക്കാൻ വന്നിരിക്കുന്നത് അല്ലെ. ഭഗവാൻ ആരും വ്യത്യാസമില്ല. എന്താണ് ഭഗവാൻ നോക്കുന്നത്? എന്റെ അടുത്ത് ഭക്തി ഉണ്ടോ, എന്റെ അടുത്ത് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ്. അത് എത്ര ഈസി ആയിട്ടുള്ള കാര്യമാണ് അല്ലെ. ഭഗവത് സേവനത്തെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യമായ ഉച്ചനീച സ്ഥിതി ബാധകമല്ലെന്ന് കൃഷ്ണൻ വ്യക്തമാക്കുന്നു. എല്ലാവരും പരമപദപ്രാപ്തിക്ക് അർഹരാണ്. ശുദ്ധഭക്തനുമായുള്ള സമ്പർക്കം ശോഭചരന്മാരായ ചണ്ടാളന്മാരെ പോലും വിശദീകരിക്കുമെന്നാണ് ഭാഗവതവചനം. ഈ ചണ്ടാളന്മാർ എന്ന് പറയുന്നത് ഈ നായയുടെ മാംസം ഭക്ഷിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ പൊതുവേ നമ്മൾ അകറ്റി നിർത്തൂലോ, അവരെ പോലും വിശദീകരിക്കും ഈ ഹരകൃഷ്ണ മന്ത്രം എന്നാണ്. കൃഷ്ണനെ ശരണം പ്രാപിക്കുന്നത് കൊണ്ടേ അത് സാധ്യമാവുകയുള്ളൂ. കിം പുനർബ്രാഹ്മണ പുണ്യ ഭക്തരാജക്ഷയസ്തദാ അനിത്യമസുഖം ലോകം ഇവം പ്രാപ്യ ഭജസ്വമ. അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണവുമായ ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമഭക്തി സേവന നിരതരാകുന്നു. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഭക്തിയുള്ള ആൾക്കാർ എന്തായിരിക്കും അവസ്ഥ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോ ഇത്രയും പറയുന്നത് എന്താണ്? നായൊക്കെ ഭഗവാനിൽ ഭക്തി ഇല്ലാത്ത ചണ്ടാളന്മാരുടെ കാര്യമാണ് പറഞ്ഞത് അല്ലെ. അവര് ഭഗവാനെ കുറിച്ച് ഒരു തവണ ഓർക്കെ ഹരകൃഷ്ണ മന്ത്രം ജപിച്ചാലോ ഭഗവാൻ അവർക്ക് ഭഗവദ്ധാമം കൊടുക്കും എന്ന് പറയുമ്പോ, ഈ പുണ്യാത്മാക്കൾ അത്രയും പാപങ്ങളൊന്നും ചെയ്യാത്ത ബ്രാഹ്മണരോ ഭക്തരായിട്ടുള്ള ആൾക്കാരൊക്കെ കാര്യം പറയാനുണ്ടോ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ അനിത്യം എന്ന് പറയുന്നത് ശാശ്വത അല്ല അല്ലെ. ദുഃഖപൂർണ്ണമായിട്ടുള്ള ഈ ലോകത്തിൽ പറയുന്ന ആൾക്കാര് ഭഗവാന്റെ പ്രേമഭക്തിയില് മുഴുകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എവിടേക്ക് എത്താൻ പോണത്? ആ ശാശ്വതമായ ധാമത്തിലേക്കാണ്.
മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈഷ്യസി യുക്തൈവം ആത്മാനം മത്പരായണക. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം ഭക്തി യോഗത്തിലെ തന്നെ കേട്ടോ. മന്മനാഭവ മദ്ഭക്തോ, എന്നിൽ മനസ്സുറപ്പിക്കുക. പിന്നെന്താണ്? മദ്യാജീമാം നമസ്കുരു, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഭഗവാൻ ആകെ പറയുന്നത് എന്താണ് നമ്മളോട്? നിങ്ങൾ എന്ത് ചെയ്യണം? ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഉള്ളിൽ ഭഗവാനെ കൊണ്ടുവരിക. എന്നിട്ട് എന്ത് ചെയ്യണം? ഭക്തനാവുക. അതാണ് എല്ലാം ഭഗവാനാണ് എന്നങ്ങോട്ട് തീരുമാനിക്കുക. കാരണം ഇനി എന്റെ തീരുമാനങ്ങളെക്കാൾ കൂടുതൽ ഓരോ പ്രവൃത്തി നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോഴും പറയാ, ഭഗവാനെ എന്താണ് ഭഗവാന് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അത് എന്നെ കൊണ്ട് ചെയ്യിക്കും. ഇത് മാത്രം പ്രാർത്ഥിച്ചാൽ മതി. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ഭഗവാന്റെ ഇഷ്ടത്തിനായില്ലേ? നമ്മൾക്ക് പ്രവൃത്തികൾ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല അല്ലെ? നമ്മൾക്ക് 1008 റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും. നമ്മുടെ ഓരോരുത്തരുടെ ഭൗതിക ജീവിതത്തിൽ വേറെ വേറെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവും. അത് നമുക്ക് ചെയ്യാതിരിക്കാൻ സാധ്യമല്ല. അപ്പൊ ചെയ്യുമ്പോൾ എന്താണ് പറയേണ്ടത്? ഭഗവാൻ അങ്ങയുടെ ഇഷ്ടപ്രകാരം എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കൂ എന്നുള്ളത് പ്രാർത്ഥിക്കുക. അത് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മൾ ഭഗവാനെല്ലാം സമർപ്പിച്ച മാതിരിയായി അല്ലേ? അപ്പൊ എല്ലാം ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ആ ഒരു ക്രമം നമ്മൾ തുടങ്ങിയാൽ, അങ്ങനെ ചെയ്യാൻ ഓരോ പ്രവൃത്തികളും നമ്മൾ ഭഗവാൻ അർപ്പിച്ച് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. നമ്മൾ അറിയാതെ തന്നെ ഭക്തി വരും, ഭഗവാനോട് അടുക്കാൻ തുടങ്ങും. പിന്നെ ശ്രവണത്തിലും കീർത്തനത്തിലും ഒക്കെ നമ്മൾക്ക് ഇൻട്രസ്റ്റ് വരും. അതാണ് ഇവിടെ പറയുന്നത്. മലിനമായ ഈ ഭൗതിക ലോകത്തിൽ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാവാൻ കൃഷ്ണാബോധമല്ലാതെ മറ്റൊരു ഉപായമില്ലെന്ന് ഈ ശ്ലോകം ഊന്നി പറയുന്നു. കൃഷ്ണനും കൃഷ്ണന്റെ മനസ്സിനും തമ്മിൽ വ്യത്യാസമില്ല. വെറും ഒരു മനുഷ്യനല്ല കൃഷ്ണൻ, പരമസത്യമാണ്. അദ്ദേഹത്തിന്റെ ശരീരവും മനസ്സും ആത്മാവും ഒന്നാണ് അല്ലെ? അതുകൊണ്ടാണ് ഹരകൃഷ്ണ മന്ത്രം, ഭഗവാന്റെ മന്ത്രവും ഭഗവാനും ഒന്നാണ്. ചിലർ കൃഷ്ണനെ ഒളിപ്പിക്കുകയാണ്. ഭഗവാന്റെ വ്യക്തിത്വത്തെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ വിഭജിക്കുകയാണ്. കൃഷ്ണനെ കുറിച്ചുള്ള പൂർണ്ണമായ അജ്ഞതയാണിത്. അപ്പൊ ഭഗവാനെ നമ്മളുടെ ഉള്ളിൽ നിന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വീണ്ടും ഭൗതിക മാലിന്യങ്ങൾക്ക് ഉള്ളിൽ മുഴുകി പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്താണ്? നമ്മൾ ഇപ്പൊ കൃഷ്ണനെ ഒളിപ്പിച്ച അവസ്ഥയിലാണ് നമ്മളുള്ളത്. കാരണം നമ്മൾ കണ്ണടച്ച ഇരട്ട് മാത്രമേ കാണുള്ളൂ. അത്രയും ഭൗതിക മാലിന്യങ്ങളാണ്. കംസൻ കൃഷ്ണൻ തന്നെ കൊല്ലാൻ വരുന്നത് എന്ന ഭയാക്രാന്തനായിരുന്നു. അങ്ങനെയുള്ള സ്മരണ നമ്മെ സഹായിക്കില്ല. പ്രേമഭക്തി പുരസരമാവണം കൃഷ്ണനെ സ്മരിക്കുന്നത്. ഇത്രയും കംസന് അനുഗ്രഹം കൊടുത്തൂലേ, ഇത് മോക്ഷം കൊടുത്തു ഭഗവാൻ. എന്നാണ് കൊല്ലാൻ വരുന്നതെന്ന് വിചാരിച്ചിട്ട് പോലും നിരന്തര സ്മരണ ഉണ്ടായിരുന്നത് കൊണ്ട്. പക്ഷെ എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ സ്മരിക്കേണ്ടത്? പ്രേമത്തോടെ, ഭക്തിയോടെ, നമ്മുടെ അച്ഛനെ പോലെ അല്ലെ, അല്ലെങ്കിൽ അമ്മയെ പോലെ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സുഹൃത്തിനെ പോലെ, അല്ലെങ്കിൽ ഒരു പ്രിയതമയെ പോലെ, എങ്ങനെ വേണമെങ്കിലും ഭഗവാനെ കാണാം. അതിനൊന്നും റൂൾസ് റെഗുലേഷൻസ് ഇല്ല. പക്ഷെ എങ്ങനെയായിരിക്കണം? പ്രേമഭക്തി പുരസരം. ആ സ്നേഹം നമ്മളുടെ കാണിക്കണം. വിഗ്രഹത്തിന് മുമ്പിൽ തലകുലിക്കുകയും തന്റെ ശരീരത്തെയും മനസ്സിനെയും കർമ്മങ്ങളെയും എല്ലാം കൃഷ്ണൻ അർപ്പണമായി തീർക്കുകയും ചെയ്യണം. അപ്പൊ എന്താണ്? ഈ വിഗ്രഹം കാണുമ്പോൾ നമ്മൾക്കത് ഒരു വിഗ്രഹമായിട്ടല്ല, ഭഗവാനായിട്ട് കാണണം. ഭഗവാൻ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ് നമ്മൾക്ക് തോന്നണം. ഭഗവാന് വേണ്ടി ഭക്ഷണം സമർപ്പിക്കുമ്പോൾ നമ്മൾ വ്യക്തിക്ക് കൊടുക്കുന്ന പോലെ വേണം. ആ സ്നേഹത്തോടു കൂടിയാണ് നമ്മൾ കൊടുക്കണമെങ്കിൽ. നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മൾ സ്നേഹത്തോടെയല്ലേ കൊടുക്കുക അല്ലെ? അപ്പൊ അതുപോലെ ആയിരിക്കണം ആ വിഗ്രഹം. നമ്മൾ വിഗ്രഹം എന്ന് വിചാരിക്കുമ്പോഴാണ് നമ്മൾക്ക് ഒരു റൂൾസും റെഗുലേഷനും വെറുതെ വെക്കുന്ന മാതിരി നമുക്ക് തോന്നുന്നത്. പക്ഷെ അതിനെ ഭഗവാനായിട്ട് കണ്ടു കഴിഞ്ഞാലോ, ഭഗവാൻ സമർപ്പിക്കുമ്പോൾ നമുക്ക് ഭഗവാനോട് സംസാരിക്കാം അല്ലേ? അപ്പൊ ഒരു നന്നായിട്ടുണ്ടോ ചോദിക്കാം അല്ലേ? അപ്പൊ ആ ഒരു ഭാവത്തിൽ വേണം ഭഗവാന് അത് സമർപ്പിക്കാനായിട്ട്. കൃഷ്ണകഥകളുടെ ശ്രവണം, കീർത്തനം മുതലായവ 9 പ്രക്രിയകളിൽ ഏർപ്പെടണം. അതാണ് നവവിധ ഭക്തി. നമ്മൾ ശ്രവണം, കീർത്തനം അതെല്ലാം നമ്മൾ ചെയ്യണം എന്നാണ് പറയുന്നത്. തികച്ചും പരിശുദ്ധി നേടാത്തവർ നിരാകാര ബ്രഹ്മജ്യോതിസിലും സ്ഥാനീയ പരമാത്മാവിലും ആകർഷിതരായി പോകുന്നു. എന്നാൽ ശുദ്ധഭക്തൻ നേരിട്ട് ഭഗവാനെ സമീപിക്കുന്നു. അപ്പൊ ഇതല്ലാതെ എത്ര കഷ്ടപ്പെട്ട് നമ്മൾ സമാധി ലെവലിൽ എത്തിക്കഴിഞ്ഞാലും അത് ഭഗവാൻ ഒരു ഊർജമാണ്, അല്ലെങ്കിൽ ഒരു എനർജിയാണ്, പ്രകാശമാണ് എന്നൊക്കെ കരുതുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഈ രസം അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ എപ്പോഴാണ് നമ്മൾക്ക് സന്തോഷം ഉണ്ടാകുന്നത്? നമ്മളുടെ ഉള്ളിലൊരു ഭാവമാണ് അല്ലെ? ആ ഒരു ഒരു ഭക്ഷണത്തിന് നല്ല രുചി ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് സന്തോഷം തോന്നും. കറക്റ്റ് അല്ലേ പറയുന്നത്? മനോഹരമായ ഒരു പാട്ട് കേട്ടാൽ നമ്മൾക്ക് സന്തോഷം തോന്നും. കറക്റ്റ് അല്ലേ പറയുന്നത്? അല്ലെ? അപ്പൊ എപ്പോഴാണ് നമുക്ക് സന്തോഷം തോന്നുന്നത്? രസങ്ങളുള്ളപ്പോ. രസങ്ങളില്ലാണ്ട് നമുക്ക് സന്തോഷമില്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ ആ രസം എപ്പോഴാണ് വരുന്നത്? ഭഗവദ്ധാമത്തിൽ എത്തുമ്പോൾ. ഭഗവാനെ ഒരു സുഹൃത്തായിട്ടോ അമ്മയായിട്ടോ അങ്ങനെ ഏതെങ്കിലും വാത്സല്യ ഭാവത്തിലോ മാധുര്യഭാവത്തിലോ ദാസ്യഭാവത്തിലോ ഏതെങ്കിലും ഒരു ഭാവത്തില് ഭഗവാനെ സമീപിക്കുമ്പോഴാണ് നമ്മൾക്ക് ആ രസം കിട്ടുന്നത്, ആനന്ദം കിട്ടുന്നത്. അല്ലാത്തടത്ത് ആനന്ദമില്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾക്ക് വേണ്ടത് എന്താണ്? പരമമായ ആനന്ദല്ലേ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ,
ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തിയോഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമായിരുന്നു ഇത്. ശുദ്ധ ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെ നമ്മൾക്ക് ശുദ്ധഭക്തി, പക്ഷെ എന്താണ് നമ്മളോട് പറയുന്നത്? പത്രം പുഷ്പം ഫലം തോയം, ഏതെങ്കിലും ഭക്തിപൂർവ്വം നിങ്ങൾ എളിമയോട് കൂടിയിട്ട് എനിക്ക് തരിക, സമർപ്പിക്കുക, എന്ത് ചെയ്യുക? നമസ്കരിക്കുക ഭക്തിപൂർവ്വം, മനസ്സ് പൂർണ്ണമായും എന്നിൽ അർപ്പിക്കുക. ഇത് മാത്രമാണ് ഭഗവാനിൽ എത്താനുള്ള ഇതായിട്ട് ഭഗവാൻ നമ്മൾ പറയുന്നത്. അതിനുവേണ്ടി നമ്മൾക്കും ശ്രമിക്കാം. ഹരേ കൃഷ്ണ.